വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു കുടിലാണേ ഭവനങ്ങളിൽ അതുനിധിയാണേ പടിവാതിലു ചെറുതടിയാണേ നബി തങ്ങളെ പൂങ്കുടിലാണേ പനയോലയിലൊരു കുടിലാണേ ഭവനങ്ങളിൽ അതുനിധിയാണേ പടിവാതിലു ചെറുതടിയാണേ നബി തങ്ങളെ പൂങ്കുടിലാണേ കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ ഖൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ ബദറു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈനാ മദാ محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل رب الفلق من شر ما خلق من شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. جددوا إيمانكم ونبذروا قلوبكم بقول لا إله إلا الله إلا الله لا إله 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 إلا الله لا
إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إله إلا الله لا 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 إله إلا الله محمد رسول الله صلى الله عليه وسلم بفضله صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا ربي صل عليه وسلم راج سيدنا الرحمن حبيب مصطفى محمد صلى الله عليه وسلم തങ്ങളെ സലാത്തിന്റെ പരിശുദ്ധമായ കമാനങ്ങൾ ചില റഹ്മാനായ റബ്ബി നീ സ്വീകരിക്കണം റഹ്മാനേ നീ ഖബൂലാക്കണം റഹ്മാനേ നീ ഗായിബാക്കല്ല റഹ്മാനേ റബ്ബി ഞങ്ങൾ പാപികളാണ് ഞങ്ങൾ ദോഷികളാണ് 24 മണിക്കൂറും ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് റബ്ബി ഞങ്ങൾക്ക് നീ പോത്ത് മാഫാക്കി തരണം റഹ്മാനേ ചെറുതും വലുതുമായ ദോഷങ്ങൾ നീ പോത്ത് മാഫാക്കി തരണം റഹ്മാനേ റബ്ബി മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി തന്നെ മരിപ്പിക്കണം റഹ്മാനേ മുസ്ലിമായി ജനിച്ച് കാഫിറായി ഞങ്ങളാരും മരിപ്പിക്കല റഹ്മാനേ ആനായ റബ്ബി എല്ലാ വിഷയങ്ങളും എല്ലാ കാര്യങ്ങളും മല പോലെ വരുന്ന മഞ്ഞ് പോലെ നീ ആക്കണം റഹ്മാനേ ഖൈറും ശർറും എല്ലാം നിന്റെ വക്കലാണ് ഞങ്ങൾക്ക് നീ ഖൈർ വിധിക്കണം റഹ്മാനേ ശർറു നീ വിധിക്കല റഹ്മാനേ ആനായ റബ്ബി എല്ലാ അമ്പിയാക്കളും ബദരീങ്ങളും സ്വാലിഹീങ്ങളും ബർക്കത്ത് കൊണ്ട് പ്രത്യേകിച്ച് അല്ലാഹുവിന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് ഈ രാജ്യത്ത് കിടക്കുന്ന എല്ലാ ഉലിയാക്കന്മാരുടെയും സാദാത്തുക്കളെയും സ്വാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ടും പ്രത്യേകിച്ച് ഇവിടെ കിടക്കുന്ന മഹാനുവർ ബർക്കത്ത് കൊണ്ടും റബ്ബേ പള്ളിയുടെ ബർക്കത്ത് കൊണ്ടും റബ്ബേ ഔസുലങ്ങളെ ബർക്കത്ത് കൊണ്ടും റബ്ബേ ഇരിഫാശിക്ക് തങ്ങളെ ബർക്കത്ത് കൊണ്ടും റബ്ബേ ഹാജ തങ്ങളെ ബർക്കത്ത് കൊണ്ടും റബ്ബേ എൻ്റെ ബാപ്പാന്റെ ബർക്കത്ത് കൊണ്ടും ഞങ്ങളെല്ലാം ഓരോ
ഓരോരുത്തരും ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ഞങ്ങൾ ഇസ്സത്ത് നീ കാക്കണം റഹ്മാനെ. ഇസ്സത്തോട് ജയിപ്പിക്കണം റഹ്മാനെ. ഇസ്സത്തില്ലാതെ ജയിപ്പിക്കണം റഹ്മാനെ. റബ്ബേ നീയാണ് രോഗികളും നീയാണ് ശരിയാക്കുന്നവന്റെ രോഗത്തിൽ വെച്ച് ഏറ്റവും ചെറിയ രോഗമായിരിക്കാം ഞങ്ങൾ റബ്ബേ. അതുപോലും ക്ഷമിക്കാനുള്ള ക്ഷമ ഞങ്ങളിലില്ല റബ്ബേ. ക്ഷമിക്കാനുള്ള ക്ഷമ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. പോരാതോടുകൂടി ഞങ്ങൾ ദോഷങ്ങൾ നീ തരണം റഹ്മാൻ. എല്ലാവരും ആമീൻ ചൊല്ലും. ഇത്രയും ദൂരം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു ആമീൻ ചൊല്ലാൻ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തിനീ സദസ്സിലിരിക്കണം? എല്ലാവരും കണക്കാണ്. ഈമാൻ എന്ന് പറഞ്ഞ സംഭവമേ നമ്മുടെ കൽബിലുണ്ട്. ഇപ്പൊ ആയുധം ദ്വാണ് വേറൊന്നല്ല, മരുന്നോ യന്ത്രങ്ങളൊന്നുമല്ല. ആയുധം എന്നുള്ളത് ഇപ്പൊ ദ്വാണ്. എല്ലാ രോഗത്തിനും വരുന്ന രോഗത്തിനും ദ്വാണ് ആയുധം. അത് നിങ്ങൾ ആമീൻ പറയാൻ വേണ്ടി പിന്നെ നമ്മൾ എന്തിനിവിടെ ഇരിക്കണം? എന്തൊരു കാലഘട്ടമാണ്. റസൂലിന്റെ പേര് പറഞ്ഞാലുമില്ല, ആരെ പേര് പറഞ്ഞാലും കാലം വളരെ പേശുമില്ല. ഇനിയുള്ള ഈമാനൊന്നും ഉണ്ടാവില്ല മക്കൾ പറയുന്നത്. അങ്ങോട്ടും കേൾക്കുന്നത് ഇങ്ങോട്ടും ആർക്കും ഉണ്ടാവില്ല. കാരണം അതിനുള്ള ഒരു കൽബ് നമ്മളെ അങ്ങനെയുള്ള കൽബല്ല. നമ്മളെ കൽബെന്ന് പറഞ്ഞാൽ വിറ്റടിച്ച് കൽബാണ്. ബ്ലാക്കായിട്ട് കൊണ്ടിരിക്കുക. ഉള്ള ഫിത്തിനെയും ഫസാദും എല്ലാം പോകുമ്പോൾ കൽബ് എന്താണ്? നാവും ആമീ എന്ന് പറയാൻ പ്രയാസമാണ് ഇല്ലേ? ഇതെല്ലാം കൽബ് ശുദ്ധി ഉണ്ടാവും. അതുകൊണ്ട് ആമീൻ പറയും. അല്ലെങ്കിൽ എല്ലാം ഒഴിഞ്ഞിട്ട് പള്ളിയിൽ ഞാൻ കുർസ് ആമീൻ പറഞ്ഞു. എനിക്കത്രേ ഉള്ളൂ. എനിക്ക് നിങ്ങൾ ജനങ്ങളിൽ നിന്ന് കൂടണം. എനിക്ക് ആവശ്യമില്ല. നിങ്ങളെ ആവശ്യമാണ് കുർസിൻ്റെ. എനിക്ക് കുർസുണ്ടായിരുന്നു. നിങ്ങൾ എവിടെ ഞാൻ ഈ കാണുന്നത് നിങ്ങളെ കർണാടക സ്റ്റേറ്റ് ഏറ്റവും പ്രശ്നമുള്ളത് ഈ ദ്വാരക്കുറിച്ച് ഒന്നും ആമിയുണ്ടാവില്ല. അതേസമയം ഒരു ഫുട്ബോൾ കളിയാണെങ്കിലോ സുബ്ഹാനല്ലാഹ് എന്താ ശബ്ദം അല്ലേ? ഞങ്ങൾ റബ്ബേ ചേർന്നും വലുതുമല്ല ദോഷം നീ പോത്തുമാഫാക്കി റഹ്മാനെ. ആനായ റബ്ബേ എല്ലാ രോഗത്തിലും ഞങ്ങൾ ബന്ധപ്പെട്ട എല്ലാവരെയും നബിന്റെ ഉമ്മത്തിമാരെ നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. എത്രയോ മാരകമായ രോഗങ്ങൾ പിടിപെട്ട് ഹോസ്പിറ്റൽ വീട്ടിൽ കടന്നു നീ ശിവ കൊടുക്കണം റഹ്മാനെ. അതിൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ കൽബിലുള്ള കൽബാണ് ദോഷങ്ങളുടെ ചെയ്ത കൽബാണ്. ഫസാദും ഹസദും കിബറും എല്ലാം അധികരിച്ച കൽബാണ് റബ്ബേ. ദിക്ർ കൊണ്ടും സലാത്ത് കൊണ്ടും ഖുർആൻ ശരീഫ് കൊണ്ടും ദുആ കൊണ്ടും ഞങ്ങളെ കൽബും നീ ശുദ്ധീകരിച്ചു തരണം റഹ്മാനെ. റബ്ബേ ഞങ്ങളെ കൽബ് ആഖിറത്തുള്ള കൽബാക്കണം റഹ്മാനെ. ദുനിയാവിന്റെ ഐശ്വര്യത്തോടി നടക്കുന്ന റഹ്മാനെ. ഞങ്ങളെ കൽബ് നീ തഖ്വ കൊണ്ട് നടക്കണം റഹ്മാനെ. നിന്റെ നൂറാനിയത്ത് കൊണ്ട് ഞങ്ങളെ കൽബും ശരീ നീ പ്രകാശിപ്പിക്കണം റഹ്മാനെ. റബ്ബേ വേണ്ടാത്ത എല്ലാ തോന്നിച്ചുകളത്തോടും വേണ്ടാത്ത എല്ലാ സ്വപ്നങ്ങളത്തോടും ഞങ്ങളെ കൽബും ശരീ സലാമത്താക്കി റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ദിക്ർ ചൊല്ലുന്ന വാക്കണം റഹ്മാനെ. സലാത്ത് ചൊല്ലുന്ന വാക്കണം റഹ്മാനെ. ഖുർആൻ ശരീഫ് ഓതുന്ന വാക്കണം റഹ്മാനെ. റബ്ബേ വേണ്ടാത്ത ഫിത്ന പറയുന്ന തുടങ്ങിയ നാവി ബലങ്ങളും റഹ്മാനെ. റബ്ബേ ഹറാമായ ഭക്ഷണങ്ങൾ ഭക്ഷിപ്പിക്കണം റഹ്മാനെ. ഹലാലായ ഭക്ഷണങ്ങൾ ഭക്ഷിപ്പിക്കണം റഹ്മാനെ. റബ്ബേ പട്ടിണി കിടന്ന് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങൾ വെച്ച് കൈയാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളെ മക്കളെയോ ഞങ്ങളെ ഭാര്യമാരെയോ ഞങ്ങളെ കുടുംബക്കാരെയോ അതിൻ്റെ ഉമ്മത്തിമാർ ക്യാമന്നാൾ വരുന്ന മക്കളും ക്യാമന്നാൾ വരെ പെടുത്തല്ല റഹ്മാനെ. റബ്ബേ പട്ടിണി കളഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങൾ വെച്ച് കൈയാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ആരെയും നീ പെടുത്തല്ല റഹ്മാനെ. റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ മക്കൾ ക്യാമന്നാൾ വരുന്ന മക്കളെയും മജ്ലിസിലല്ല ഓരോരുത്തർ മക്കളെയും സ്വാലിഹ മക്കളാക്കണം റഹ്മാനെ. റബ്ബേ സ്വാലിഹ മക്കളാക്കണം റഹ്മാനെ. മാക്കും ബാപ്പാക്കും ഉപകരിക്കുന്ന മക്കളാക്കണം റഹ്മാനെ. മാക്കും ബാപ്പാക്കും എതിർവർത്തിക്കുന്ന മക്കൾ നീ ആക്കല്ല റഹ്മാനെ. റബ്ബേ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നാഫിയാൽ മേറ്റി തരണം റഹ്മാനെ. റബ്ബേ നാഫിയാൽ മേറ്റി തരണം റഹ്മാനെ. ഹിഫ്ളിൽ നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ഫഹ്മിൽ നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ഓർമ്മശകളിൽ നീ തരണം റഹ്മാനെ. റബ്ബേ മറവി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ മക്കളും ഹൃദിയായ മുത്തഅല്ലിമീങ്ങളാക്കണം റഹ്മാനെ.
റഹ്മാനെ ഉഖ്റവിയ ആലിമീങ്ങളാക്കണം റഹ്മാനെ പേരിന് വേണ്ടിയോ പ്രസ്റ്റിക്ക് വേണ്ടിയോ പെരുമക്ക് വേണ്ടിയോ ആലിമിയാക്കല്ല റഹ്മാനെ റബ്ബേ ആലിമീങ്ങൾ പോലും പേച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് റബ്ബേ എല്ലാ ആലിമീങ്ങളും നീ സലാമത്താക്കണം റഹ്മാനെ റബ്ബേ ദുആ സ്വീകരിക്കണം റഹ്മാനെ ഈ ദുആ ഗായിബാക്കല്ല റഹ്മാനെ മാനായ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ നിന്റെ ഹബീബായ മുത്ത് മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു തങ്ങളെ ശരീഫിൽ പോയി അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന് പറയാൻ മജ്ലിസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അങ്ങമാർക്കും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ പല മർറാത്ത് നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ നീ എത്തിച്ചു തരണം റഹ്മാനെ ആറുള്ള കാണുന്നതിന് മുമ്പ് ഞങ്ങൾ നീ പിടിക്കല്ല റഹ്മാനെ അതുപോലെ ബൈത്തുൽ മുഖദ്ദസിലാൻ തലക്കബർ സിയാറത്ത് ചെയ്യാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ നീ എത്തിച്ചു തരണം റഹ്മാനെ നിന്റെ ഹബീബായ മുത്ത് മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു തങ്ങളെ അങ്ങേറ്റം സ്നേഹിക്കുന്ന കൽബ് ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ ഹബീബിനുള്ള സ്നേഹത്തിന്റെ കുറവ് ഞാൻ കൽബിൽ നീ വരുത്തല്ല റഹ്മാനെ ഹബീബിനുള്ള സ്നേഹം ഞാൻ കൽബിൽ നീ ഓർപ്പിച്ചു തരണം റഹ്മാനെ റബ്ബേ ഞാൻ ഹബീബിനെ കണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ റബ്ബിന്റെ ഹബീബായ മുത്ത് മുസ്തഫ മുഹമ്മദിൻ തങ്ങളെ ശഫാഅത്തുൽ സാദിഖുകളെ നീ പെടുത്തണം റഹ്മാനെ ഇരുവരുടെയും ഞങ്ങളെ വിജയിപ്പിക്കണം റഹ്മാനെ ഇരുവരുടെയും ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റഹ്മാനെ നിന്റെ ഹബീബായ മുത്ത് മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു തങ്ങളെ തൃക്കൈ കൊണ്ട് ഹൗദുൽ കൗസ് ഓടിക്കാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ നീ എത്തിച്ചു തരണം റഹ്മാനെ ആനായ റബ്ബേ ഞങ്ങൾ ഓരോ ഹബീബിനെ കണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണം റഹ്മാനെ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ ആനായ റബ്ബേ സിഹ്റമാർ സിഹ്റിനെ സലാമത്താക്കണം റഹ്മാനെ ആര് സിഹ്ർ ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ റബ്ബേ നീയാണ് സിഹ്ർ ബാത്തിലാക്കുന്നത് ഞങ്ങളല്ല ഞങ്ങൾ ബാത്തിലാക്കിയാൽ ബാത്തിലാവുന്ന കാര്യമല്ല ഖുർആൻ ശരീഫ് കൊണ്ടോ ദിക്ർ കൊണ്ടോ സലാത്ത് കൊണ്ടോ ദുആ കൊണ്ടോ നീ സിഹ്ർ ബാത്തിലാക്കി തരണം റഹ്മാനെ എത്രയോ സിഹ്റിലായ റഹ്മാനെ റബ്ബേ ആര് ചെയ്താലും എങ്ങനെ ചെയ്താലും നീ തന്നെയാണ് ഫലിപ്പിക്കൽ റബ്ബേ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ ചെയ്യുന്നവർ നീ പിന്തിരിപ്പിക്കണം റഹ്മാനെ ചെയ്യാനുള്ള ഒരു നിലയിൽ നീ കൊടുക്കല്ല റഹ്മാനെ ആനായ റബ്ബേ സിഹ്ർ കൊണ്ട് ഞങ്ങൾ കുടുംബം നശിപ്പിക്കൽ റഹ്മാനെ സിഹ്ർ കൊണ്ട് ഞങ്ങൾ മക്കളെ നശിപ്പിക്കൽ റഹ്മാനെ സിഹ്ർ കൊണ്ട് നീ മാരകമായി രോഗം നശിപ്പിക്കൽ റഹ്മാനെ സിഹ്ർ കൊണ്ട് ഞങ്ങൾ വീട് നശിപ്പിക്കൽ റഹ്മാനെ സിഹ്ർ കൊണ്ട് ഞങ്ങൾ കോളേജ് നശിപ്പിക്കൽ റഹ്മാനെ സിഹ്ർ കൊണ്ട് റബ്ബേ ഞങ്ങൾ പള്ളി ദർസ് നശിപ്പിക്കൽ റഹ്മാനെ സിഹ്ർ കൊണ്ട് ഞങ്ങൾ യതീംഖാന നശിപ്പിക്കൽ റഹ്മാനെ സിഹ്ർ കൊണ്ട് ഞങ്ങൾ മദ്രസ നശിപ്പിക്കൽ റഹ്മാനെ സിഹ്ർ കൊണ്ട് മറ്റുള്ള സ്ഥാപനങ്ങൾ നശിപ്പിക്കൽ റഹ്മാനെ സിഹ്ർ കൊണ്ട് ഞങ്ങൾ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് കത്തി കരി നിൽക്കുന്ന റഹ്മാനെ ആര് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ റബ്ബേ ഇവിടെ കിടക്കുന്ന മഹാനവർ ബർക്കത്തുള്ള മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് ബദരീങ്ങൾ ബർക്കത്തുള്ള ആര് സിഹ്ർ ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ റബ്ബേ സിഹ്ർ സംബന്ധമായ വല്ല സംഗതികളും ഞങ്ങൾ ഓരോരുത്തരും വീടുകളിലോ പള്ളികളിലോ പള്ളി ദർസുകളിലോ കോളേജുകളിലോ യതീംഖാനകളിലോ മദ്രസോ മറ്റുള്ള സ്ഥാപനങ്ങളും ഉണ്ടെങ്കിൽ ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ എല്ലാവരും നീ ബാത്തിലാക്കി തരണം റഹ്മാനെ സിഹ്റുള്ള കാലത്തോളം ഞങ്ങൾ ജിഞ്ചായി നശിപ്പിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ ആനായ റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ ആനായ റബ്ബേ ഞങ്ങൾ കുടുംബക്കാർ ഉസ്താദന്മാർ സ്നേഹിതന്മാർ പണ്ഡിതന്മാർ ആലിമീങ്ങളെല്ലാം മരിച്ചുപോയി അവരെ ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ ആനായ റബ്ബേ മജ്ലിസിൽ തന്നെ ഉമ്മ വാപ്പമാർ കുടുംബക്കാരെല്ലാം മരിച്ചുപോയവരുണ്ട് അവരെല്ലാം ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ ആനായ റബ്ബേ മജ്ലിസിൽ തന്നെ ഉമ്മ വാപ്പമാർ കുടുംബക്കാരെല്ലാം ഹോസ്പിറ്റലിൽ കടന്നു വരുന്നവരുടെ റബ്ബേ ശിഫ കൊടുക്കണം റഹ്മാനെ രോഗത്തിൽ കടന്നു വരുന്നവർ നീ ശിഫ കൊടുക്കണം റഹ്മാനെ അതിൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ റബ്ബേ നീ ശിഫ കൊടുക്കണം റഹ്മാനെ ആനായ റബ്ബേ എത്രയോ ദുആർക്കാൻ ഏൽപ്പിച്ചവർ നാട് വീട് പേരെല്ലാം നിനക്കറിയാം അവരെല്ലാം ഹലാല മുറാദ് മനസ്സിലാക്കി കൊടുക്കണം റഹ്മാനെ അവരെല്ലാം വിഷമങ്ങൾ തീർത്തു കൊടുക്കണം റഹ്മാനെ അവരെല്ലാ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണം റഹ്മാനെ അവരെല്ലാ ബുദ്ധിമുട്ട് തീർത്തു കൊടുക്കണം റഹ്മാനെ റബ്ബേ മജ്ലിസ് ഉള്ളവരും ഇല്ലാത്തവരെല്ലാം വാഹിറും ബാത്തുമായ രോഗങ്ങൾ ശിഫ കൊടുക്കണം റഹ്മാനെ എല്ലാ രോഗത്തിലും ആരോഗ്യത്തോടും ഞങ്ങളും ബന്ധപ്പെട്ട എല്ലാവരും നബിന്റെ ഉമ്മത്തിമാരെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ എത്രയോ മാരകമായി രോഗങ്ങൾ പിടിപെട്ട് ഹോസ്പിറ്റൽ വീട്ടിൽ കടന്ന് നീ ശിഫ കൊടുക്കണം റഹ്മാനെ അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ എത്രയോ കടം കൊണ്ട് വിലഞ്ഞവരുടെ കടത്തിൽ നീ സലാമത്താക്കണം റഹ്മാനെ കട
കടത്തോടുകൂടി നീ മരിപ്പിക്കല റഹ്മാനെ. കടമില്ലാത്തൊരു ജീവിതം ഞാൻ പ്രദാനം ചെയ്യും റഹ്മാനെ. ലക്ഷക്കണക്കിന് കടം കൊടുത്തവരും തിരിച്ചേൽപ്പിക്കാത്തവരുണ്ട്. ഹക്ക് പോലും ഭയമില്ലാത്ത കാലമാണ് റബ്ബേ. തിരിച്ചു കൊടുക്കാനുള്ള സന്മൻസ് അവർക്ക് നീ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ എത്രയോ മാരകമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പിടിപെട്ടുകളൊന്നും ശിവ കൊടുക്കണം റഹ്മാനെ. ഹൃദയ രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് അറ്റാക്കുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് ഹോൾസ് ഉള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് ബ്ലോക്ക് ആയവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ ട്യൂമർ ഉള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ ബാസുന്റെ രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ ശ്വാസം മുട്ടന്റെ രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ അവസ്മാരം അഥവാ പിളിച്ചുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ നിത്യമായി ജലദോഷമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. തലവേദനയുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ വയറുവേദനയുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ കണ്ണും ദുരിതുരാ വെള്ളം ഒലിക്കുന്നവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ശബ്ദത്തിന് ആറാറുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. സംസാരിക്കുന്ന സമയത്ത് അർച്ചുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ സോറിയസിന്റെ രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ പക്ഷപാതത്തിൽ കിടന്നുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ശരീരം മുഴുവൻ തളർവാദം പിടിച്ചു കിടന്നുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ശരീരം മൊത്തം ചൊറിച്ചുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ശരീരം മുഴുവൻ വിറയുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ വയറ്റിൽ മഴകളുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഷുഗർ അതാ പ്രമേയമുള്ളവർ എത്ര ചെറുപ്പക്കാരാണ്, എത്ര വയസ്സുള്ളവരാണ്, എത്ര സ്ത്രീകളാണ്, എത്ര കുട്ടികളാണ് റബ്ബേ. കൊല്ലങ്ങളോളം ചോർവാദിച്ച് ഓരോ അവയങ്ങളും വെട്ടിമാറ്റി ഒരു കാഴ്ച വസ്തു പോലെ ഞങ്ങൾ നീയാക്കുള്ള റഹ്മാനേ. മാനായ റബ്ബേ കൊല്ലങ്ങളോളം ചോർവാദിച്ച് ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി റബ്ബേ ഒന്നുമല്ലാത്ത നിലയിൽ ഞങ്ങൾ ശരീരം നീയാക്കല്ല റഹ്മാനെ. റബ്ബേ ഇബാദത്ത് ചെയ്യാൻ പോലും സാധിക്കാത്ത ഞാൻ നിലനിയാക്കല്ല റഹ്മാൻ. റബ്ബേ ഞങ്ങൾക്ക് നീ പൂർത്തുമാഫാക്കി തരണം റഹ്മാനെ. ശിഫ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ 2 കിഡ്നിയും നഷ്ടപ്പെട്ട് മണിക്കൂർ വെച്ച് ഡയാലിസിസ് ചെയ്യുന്ന എത്ര ചെറുപ്പക്കാരാണ്, എത്ര കുട്ടികളാണ്, എത്ര വയസ്സുള്ളവരാണ്, എത്ര സ്ത്രീകളാണ് റബ്ബേ. എന്തൊരു ശിക്ഷയാണ് നീ ശിക്ഷിക്കുന്ന റബ്ബേ. ഇതിൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. ശിഫ കൊടുക്കണം റഹ്മാനെ. നീ പൂർത്തുമാഫാക്കി കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ എത്രയോ മാനസികമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ എത്രയോ ഓസ്വാസുള്ളവർ നീ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ എത്രയോ ഞരമ്പിന്റെ തകരാറുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ എത്രയോ ഭ്രാന്തിന്റെ നിലയുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ എത്രയോ വെള്ളപ്പാണ്ടുള്ള രോഗമുള്ളവരുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ബർക്കത്തുള്ളാന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് ആ രോഗം നീ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ പൊതുജനങ്ങളെ വെച്ച് ഫളീലത്താക്കുന്ന രോഗം ഞങ്ങൾക്ക് ആർക്കും നീ തരല്ല റഹ്മാനെ. ഖിയാമത്ത് വരുന്ന മക്കൾക്കും അന്നലെയുള്ള രോഗം നീ തരല്ല റഹ്മാനെ. നീ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ എത്രയോ ഓർക്കില്ലാത്ത നീ ഓർക്ക് പ്രദാനം ചെയ്ത് കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ അറിയാതെ മൂത്രം പൊഴിഞ്ഞു പോകുന്നുണ്ട് ശിവ കൊടുക്കണം റഹ്മാനെ. മൂത്രത്തിൽ കല്ലുള്ളവന്റെ ശിവ കൊടുക്കണം റഹ്മാനെ. കിഡ്നിയിൽ കല്ലുള്ളവന്റെ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ മൂത്രം ഒഴിക്കുന്നതിൽ തടസ്സമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഉറക്കിൽ മൂത്രം ഒഴിച്ചു പോകുന്നവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങൾ ഈ ബാധ്യത്തിന് കോട്ടം വരുന്ന മൂത്രവാർച്ച ഞങ്ങൾ ആരോഗ്യം നീയാക്കല്ല റഹ്മാനെ. എത്രയോ മൂത്രവാർച്ചുള്ള ചെറുപ്പക്കാരും സ്ത്രീകളും കുട്ടികളും വയസ്സുള്ള ഉസ്താദന്മാരെല്ലാം റബ്ബേ നീ ശിവ കൊടുക്കണം റഹ്മാനെ. അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ കണ്ണിന്റെ കാഴ്ചയില്ലാത്തൊരു കാഴ്ച പ്രദാനം ചെയ്ത് കൊടുക്കണം റഹ്മാനെ. ചെവിയുടെ കേൾവിയില്ലാത്ത കേൾവി പ്രദാനം ചെയ്ത് കൊടുക്കണം റഹ്മാനെ. റബ്ബേ നാവിന്റെ സംസാരിക്കാൻ കൽപ്പില്ല, സംസാരിക്കാൻ കൽപ്പ് കൊടുക്കണം റഹ്മാനെ. റബ്ബേ കയ്യാൽ ശക്തിയില്ലാതെ ഞാൻ നടക്കുന്നവർ കയ്യാൽ ശക്തി നീ കൊടുക്കണം റഹ്മാനെ. റബ്ബേ പോളിയോ പോലത്തെ രോഗങ്ങൾ പിടിച്ച് കൊല്ലങ്ങളോളം ബെഡിൽ കിടന്നിരുന്ന എത്രയോ ചെറുപ്പക്കാരും കുട്ടികളും വയസ്സുള്ളവരെല്ലാം റബ്ബേ ശിവ കൊടുക്കണം റഹ്മാനെ. ആരോഗ്യം പ്രദാനം ചെയ്ത് കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ തമീസില്ലാതെ കുട്ടികൾക്ക് തമീസ് കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ എല്ലാ അപകടത്തും ഞങ്ങൾ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. എന്റെ മഹത്തായ ഫضل കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാൻ തിരിഞ്ഞു പോകുന്ന റബ്ബേ. ഞങ്ങൾ ഉദ്ദേശിച്ച നീ എത്തിച്ചു തരണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങൾ ഉദ്ദേശിച്ച നീ എത്തിച്ചു തരണം റഹ്മാനെ.
ആനായ റബ്ബേ ഞങ്ങൾ ചെയ്ത ദോഷത്തിന്റെ കാരണം ഞങ്ങൾ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് തുണ്ടമായി നൽകി കത്തിക്കരി നൽകി വെണ്ണൂറ് പോലെ നീയാക്കല്ല റഹ്മാനെ. പ്രത്യേകിച്ച് പ്ലെയിൻ പോലത്തെ അപകടത്തിൽ ഞാൻ ഓരോരുത്തർ ഇസ്ലാമത്താക്കണം റഹ്മാനെ. എന്റെ മഹലായ പതിൽ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാഹനത്തിൽ നിന്ന് പോകുന്ന റബ്ബേ. ഞങ്ങൾ ഉദ്ദേശസ്ഥലത്ത് നീ എത്തിച്ചു തരണം റഹ്മാനെ. ഞങ്ങൾ ഉദ്ദേശസ്ഥലത്ത് നീ എത്തിച്ചു തരണം റഹ്മാനെ. ആനായ റബ്ബേ എത്രയോ ആക്സിഡന്റ് ആയിട്ടും എല്ലാത്ത നിലയിലും ബോധരഹിതമായി കടന്നുള്ളവരുണ്ട്. ഹബീബിന്റെ ബർക്കത്ത് തോന്നി ബോധം തിരിച്ചു കൊടുക്കണം റഹ്മാനെ. റബ്ബേ കൊല്ലങ്ങളോളം ബോധരഹിതമായി ദുനിയാവിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. റബ്ബേ കൊല്ലങ്ങളോളം ബോധരഹിതമായി ദുനിയാവിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. നീ ശിഫ കൊടുക്കണം റഹ്മാനെ. സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ഉമ്മമാർ അറിവില്ലാത്തവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്. അവരുടെ ഭർത്താക്കന്മാർക്ക് വല്ലതിലും പ്രവർത്തിച്ചു പോയിട്ട് നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. മാഫാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബേ പറയാൻ പറ്റാത്ത പോലെ രോഗമുള്ള സ്ത്രീകളുടെ ശുക്രം റഹ്മാനെ. റബ്ബേ ബ്ലീഡിംഗുള്ള സ്ത്രീകളുടെ ശുക്രം റഹ്മാനെ. എല്ലാവർക്കും രോഗമുള്ള സ്ത്രീകളുടെ ശുക്രം റഹ്മാനെ. ആനായ റബ്ബേ എത്രയോ സ്ത്രീകൾ പ്രസവിക്കാനായതുകൊണ്ട് വീട്ടിൽ തന്നെ നീ പ്രസവിച്ചു കൊടുക്കണം റഹ്മാനെ. ഓപ്പറേഷന്റെ വിനിയാക്കല്ല റഹ്മാനെ. സുഖപ്രസവമാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബേ പ്രസവം എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ എത്രയോ ജോലിയാർത്ഥം പോയവരുണ്ട്, അതുപോലെ ഒളിച്ചോടി പോയവരുമുണ്ട്. അവർ ദുനിയാവിൽ ഹയാത്തുണ്ടെങ്കിൽ വാപ്പമാർക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ മജ്ലിസ് ഒരു പൊരുത്തപ്പെട്ട മജ്ലിസാക്കണം റഹ്മാനെ. എൻ്റെ ഒരിക്കൽ വലിച്ചെറിയുന്ന ഒരു മജ്ലിസ് നീ ആക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ റഹ്മാനായ റബ്ബേ ഞങ്ങളെ മജ്ലിസ് ഒരു പൊരുത്തപ്പെട്ട മജ്ലിസാക്കണം റഹ്മാനെ. എൻ്റെ അടുക്കൽ വലിച്ചെറിയുന്ന ഒരു മജ്ലിസ് നീയാക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ഇബാദത്ത് ചെയ്യാൻ ലസ്സത്ത് ചെയ്യാൻ കൽബിനെ ശുദ്ധി തരണം റഹ്മാനെ. ഇബാദത്തിനോടുള്ള തടിമീഴ്ച ഞാൻ കൽബിനെ ശുദ്ധി തരല്ല റഹ്മാനെ. ആനായ റബ്ബേ നല്ല സ്വഭാവം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ഗാഢമായ സ്വഭാവത്തോട് നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ ഖബറുൽ അദാബിനെ തൊട്ട് കാത്തു രക്ഷിക്കണം റഹ്മാനെ. ആനായ റബ്ബേ ദുനിയാവിൽ ശിക്ഷിക്കുന്ന സമയത്ത് എല്ലാവരുടെ സഹായം ഉണ്ടായിരുന്നവരും ഖബറിൽ ശിക്ഷിക്കുന്ന സമയത്ത് ഒരാളുടെ സഹായം ഖബറിൽ റബ്ബേ അവിടെ നീ ഗായിബാക്കല്ല റഹ്മാനെ. അവളുടെ ചോദ്യത്തിന് ഉത്തരം ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. റബ്ബേ ഞങ്ങളെ ഖബർ നീ വിശാലമാക്കണം റഹ്മാനെ. ഞങ്ങളെ ഖബർ തീയാലും പോയാലും നിറക്കല്ല റഹ്മാനെ. ഞങ്ങളെ ഖബർ നീ കുടുസാക്കല്ല റഹ്മാനെ. ഞങ്ങളെ ഖബർ നീ ഒരിക്കല്ല റഹ്മാനെ. സ്വർഗീയ പുതപ്പ് കൊണ്ട് നീ പുതക്കണം റഹ്മാനെ. നരകത്തിന്റെ പുതപ്പ് കൊണ്ട് ഞങ്ങളാരെയും പുതക്കല്ല റഹ്മാനെ. റബ്ബേ ഞങ്ങളെ കിതാബിനെ നീ വലം കയ്യിൽ തരണം റഹ്മാനെ. ഇടം കയ്യിൽ നീ തരല്ല റഹ്മാനെ. വല്ലതും എഴുതപ്പെട്ട് നീ മായിച്ചുകളാം റഹ്മാനെ. ആനായ റബ്ബേ നാളെ മഹ്ശറിൽ ചെന്ന് കഴിഞ്ഞാൽ അർശിന്റെ പറഞ്ഞിട്ടുണ്ട് കൂട്ടത്തിൽ സാധുക്കളെ നീ പെടുത്തണം റഹ്മാനെ. റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ എത്രയോ പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ ഖൈറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം റഹ്മാനെ. ഭർത്താക്കന്മാർ ഖൈറായ ഭാര്യമാർ നീ കൊടുക്കണം റഹ്മാനെ. റബ്ബേ എത്രയോ തലാഖ് ചൊല്ലിയ സ്ത്രീകളും റബ്ബേ അവർക്ക് ഖൈറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ എത്രയോ ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാരുണ്ട്, ഒരു ഖൈറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം റഹ്മാനെ. അതുപോലെ എത്രയോ ഭാര്യമാർ മരിച്ച ഭർത്താക്കന്മാരുണ്ട് റബ്ബേ ഒരു ഖൈറായ ഭാര്യമാർ നീ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ 17, 18, 19, 20 വയസ്സുള്ള പെൺകുട്ടികളാണ് അമുസ്ലിമീങ്ങൾ കൂടിയും നസ്രാനികൾ കൂടിയും ജൂതന്മാരെ കൂടിയും അന്യവരോടെയും പോയിക്കൊണ്ടിരുന്ന കാലമാണ്. എന്തൊരു മുസീബത്തായ കാലമാണ്. ഒരു അരമണി തൂക്കം പോലും ഈമാനില്ലാത്തൊരവസ്ഥ റബ്ബേ. ഞങ്ങൾ ചെറുപ്പക്കാർ കൽബിൽ സ്ത്രീകളും പെൺകുട്ടികളും നീ ഈമാൻ കൊടുക്കണം റഹ്മാനെ. നിന്റെ പഴങ്കൽബിൽ നീ കൊടുക്കണം റഹ്മാനെ. പേടി കൽബിൽ നീ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും ഇസ്സത്ത് കുറച്ച് കളയുന്നവരും ആ മക്കളെ വെക്കുന്നോ, പെൺമക്കൾ വെക്കുന്നോ, ഭാര്യമാർക്ക് വെക്കുന്നോ, കുടുംബക്കാരെ വെക്കുന്നോ, നീചമായ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും എത്തിക്കല്ല റഹ്മാനെ. ഞാൻ വന്നാൽ വരുന്ന മക്കളെ എത്തിക്കല്ല റഹ്മാനെ. അന്നല് വരികയാണെങ്കിൽ അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ എത്രയോ മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരുണ്ട്, ഒരു ദുനിയാവിൽ നീ നിരാശപ്പെടുത്തല്ല റഹ്മാനെ. അവർ കഴിഞ്ഞു മുന്നതിന് മുമ്പ് തന്നെ ഖൈറായ മക്കൾ നീ കൊടുക്കണം റഹ്മാനെ.
മക്കളെ കൊടുത്താൽ പോലെ ദുനിയാവിൽ നിലനിർത്തുകയും ചെയ്യണം റഹ്മാനെ. ആനായ റബ്ബേ ആ മക്കളില്ലാത്തവർക്ക് ആ മക്കളെ കൊടുക്കണം റഹ്മാനെ. പെമ്മക്കളില്ലാത്ത നീ പെമ്മക്കളെ കൊടുക്കണം റഹ്മാനെ. റബ്ബേ ഞങ്ങൾ ചെയ്ത ദോഷത്തിന്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ജനിക്കുന്ന മക്കൾ കണ്ണില്ലാതെയും മൂക്കില്ലാതെയും ചെവിയില്ലാതെയും മുൻദ്വാരമില്ലാതെ പിൻദ്വാരമില്ലാതെയും അന്നനാളും പോലില്ലാതെ രണ്ട് കൈകാൽ പോലില്ലാതെയും ഞങ്ങളെ മക്കളെ നീ കുറവോടുകൂടി സൃഷ്ടിക്കല്ല റഹ്മാനെ. അംഗവല്ലത്തോടും നീ സൃഷ്ടിക്കല്ല റഹ്മാനെ. റബ്ബേ നീ ഏതൊക്കെ സൃഷ്ടിച്ചാലും എങ്ങനെ സൃഷ്ടിച്ചാലും ഞങ്ങൾ രണ്ട് കൈ കൊട്ടി വാങ്ങാന്നല്ലാതെ വേറെ പോയി ഞങ്ങളില്ല വേണ്ട എന്ന് വെക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല. ആനായ റബ്ബേ ഞങ്ങൾക്ക് തരുന്ന മക്കൾ നീ കുറവോടും നീ സൃഷ്ടിക്കല്ല റഹ്മാനെ. റബ്ബേ ഞങ്ങൾക്ക് നീ പൂർത്തി മാഫാക്കി തരണം റഹ്മാനെ. റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ ചെറുപ്പക്കാർ ദീനിന്റെ മക്കളാക്കണം റഹ്മാനെ. ദീനെതിരായി ഒരു നിലവിളക്ക് നീ ആക്കല്ല റഹ്മാനെ. ഇല്ല ജീവിച്ചതില്ല മരിക്കാൻ നീ തൗഫീഖ് റഹ്മാനെ. റബ്ബേ അതും പൊരുത്തവും ബഹുമാനം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യും റഹ്മാനെ. അദബുകൾ ഉണ്ടാക്കി പൊരുത്തക്കേട് സമ്പാദിച്ച് നരകം കാണുന്ന അവസ്ഥയിലേക്ക് ഞങ്ങളായി എത്തിക്കല്ല റഹ്മാനെ. നാളെ വരുന്ന മക്കളെ നീ എത്തിക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും മൗലിയാക്കന്മാരെയും ഉമ്മവാപ്പമാരെയും ഉസ്താദന്മാരെയും ബഹുമാനിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ നീ പെടുത്തണം റഹ്മാനെ. ഒരു തെറി പറയുന്ന വിഭാഗത്തിൽ നീ പെടുത്തല്ല റഹ്മാനെ. ആനായ റബ്ബേ ഉള്ള ആലിമീങ്ങളെ യോജിപ്പിലാക്കണം റഹ്മാനെ. യോജിപ്പിന്റെ വാതിൽ നീ തുറക്കണം റഹ്മാനെ. അടക്കപ്പെട്ട വാതിൽ നീ ആക്കല്ല റഹ്മാനെ. നിസ്സാര പ്രശ്നങ്ങളിൽ ആലിമീങ്ങൾ നീ ഫിർഖത്താക്കല്ല റഹ്മാനെ. ഖിയാമത്ത് നാൾ വരെ ആലിമീങ്ങൾ യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. ആനായ റബ്ബേ പണ്ഡിതന്മാരുടെ പേരും പറഞ്ഞ് എത്രയോ ഗ്രാമങ്ങൾ എത്രയോ മഹല്ലുകൾ എത്രയോ ജമാഅത്ത് ഫിർഖത്തായി യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. ഇവിടെയുള്ള ജമാഅത്ത് തൊട്ട് കിടക്കുന്ന ജമാഅത്ത് എല്ലാ ജമാഅത്തും ഖിയാമത്ത് നാളിൽ നീ യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. റബ്ബേ ഇബ്ലീസിന്റെ കുതന്ത്രത്തിൽപ്പെട്ട് നിസ്സാര പ്രശ്നത്തിന് വേണ്ടി ഒരു ജമാഅത്ത് നീ ഫിർഖത്താക്കൽ റഹ്മാനെ. ഒരു ജമാഅത്ത് നീ ഫിർഖത്താക്കൽ റഹ്മാനെ. ഖിയാമത്ത് നാൾ വരെ എല്ലാ ജമാഅത്തും യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഇവിടെ ചെയ്ത മുഴുവൻ സദഖകളും നീ സ്വീകരിക്കണം റഹ്മാനെ. നിന്റെ അടുക്കൽ വിളിച്ചെറിയുന്ന ഒരു സദഖ നീ ആക്കല്ല റഹ്മാനെ. ഞങ്ങൾ ചെയ്ത മുഴുവൻ അമലുകൾ നീ സ്വീകരിക്കണം റഹ്മാനെ. നിന്റെ അടുക്കൽ വിളിച്ചെറിയുന്ന ഒരു അമൽ നീ ആക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ ഇവിടെ ഖബർ കൊടുക്കുന്ന ആരും ഭക്ഷിക്കുന്ന ഭക്ഷിക്കല്ല വാഹിറും വാതുമാരും ശിവ കൊടുക്കണം റഹ്മാനെ. അത് ഭക്ഷിക്കലോടുകൂടി മക്കളില്ലാത്ത നീ മക്കളെ കൊടുക്കണം റഹ്മാനെ. അതിന് സാധിച്ച മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അതിന്റെ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തും നീ കൊടുക്കണം റഹ്മാനെ. കൊടുത്തവർക്ക് എന്നും കൊടുക്കാൻ നീ തൗഫീഖ് റഹ്മാനെ. കൊടുത്തവർക്ക് കൊടുക്കണ്ട നീ ഇബ്ലീസിന്റെ ശർ നീ കൊടുക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ അത് പാകം ചെയ്തവർക്കും അതിന്റെ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തും നീ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ കണ്ണിന്റെ ദോഷം നാവിന്റെ ദോഷം ചെവിയുടെ ദോഷം കയ്യാൽ ദോഷം ഞങ്ങൾക്ക് നീ പൂർത്തി മാഫാക്കി തരണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ എത്രയോ ചെറുപ്പക്കാർ സഫർ പോകുന്നു. സഫർ എളുപ്പമാക്കണം റഹ്മാനെ. സഫറുകളെല്ലാ ബുദ്ധിമുട്ടുകളെല്ലാം ഞെരുക്കങ്ങളെല്ലാം അപകടത്തിൽ നീ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ വിസയില്ലാത്തവർക്ക് വിസ കൊടുക്കണം റഹ്മാനെ. പാസ്പോർട്ടില്ലാതെ പാസ്പോർട്ട് കൊടുക്കണം റഹ്മാനെ. കാമില്ലാതെ കാം കൊടുക്കണം റഹ്മാനെ. യേശുസ് നീ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞമ്മളെ നാട്ടിൽ വിദേശ നാടുകളിൽ എത്തിയ ചെറുപ്പക്കാരും എത്രയോ ഉസ്താദന്മാരും ജോലിയില്ലാതെ കഷ്ടപ്പെടുകയാണ് റബ്ബേ. ഹൈറായ ജോലി നീ കൊടുക്കണം റഹ്മാനെ. ജോലിയുള്ളവരെ സ്ഥിരപ്പെടുത്തി കൊടുക്കണം റഹ്മാനെ. ജോലിയിൽ തന്നെ പല തടസ്സങ്ങൾ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അതെല്ലാം നീക്കി റാഹത്തും സന്തോഷമാക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഈ ജന്തുക്കളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് പാമ്പുകളെ നായകൾ മറ്റുള്ള മൃഗങ്ങളെ ഞങ്ങൾ ഓരോരുത്തർ ശരി സലാമത്താക്കി തരണം റഹ്മാനെ. ആനായ റബ്ബേ പാമ്പിന്റെ എല്ലാ വീടുകളും നീ രക്ഷപ്പെടുത്തി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ കാഫിരീങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ജൂതന്മാരെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. നസ്രാനികളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഉത്തമ പ്രസ്ഥാനക്കാരെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. മുർത്തദീങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. മുനാഫിഖീങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബേ ഫാസിഖീങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബേ ഹാസിദീങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബേ ളാലിമിന്റെ ദുൽമിനെ തൊട്ട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബേ ആഖിർ സമാന്റെ ഫിത്നയെ തൊട്ട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബേ എന്തെല്ലാം എല്ലാ ഫിത്നകളാണ് നടക്കുന്നത് റബ്ബേ. എല്ലാ ഫിത്നകളെ തൊഴിഞ്ഞാൽ ഓരോരുത്തരും നീ സലാമത്താക്കി തരണം റഹ്മാനെ. യഥാർത്ഥ അഹ്ലുസ് സുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ച
അടിയുറച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭാര്യമാരും ഞങ്ങളെ കുടുംബക്കാരെയും നബിന്റെ ഉമ്മത്തിമാർ ഖിയാമത്ത് നാൾ വരെ വരുന്ന മക്കളെയും ഖിയാമത്ത് നാൾ വരെ നീ പെടുത്തണം റഹ്മാനെ. എല്ലാ ഗ്രാമങ്ങളും എല്ലാ മഹല്ലുകളും എല്ലാ പട്ടണങ്ങളും എല്ലാ രാജ്യത്തും അഹ്ലുസ് സുന്നത്ത് വൽ ജമാഅത്ത് ഖിയാമത്ത് നാൾ വരെ എത്തിത്തരണം റഹ്മാനെ. അഹ്ലുസ് സുന്നത്ത് വൽ ജമാഅത്ത് നീ കോട്ടം വരുത്തല്ല റഹ്മാനെ. അഹ്ലുസ് സുന്നത്ത് വൽ ജമാഅത്തിന് ആര് കോട്ടം വരുത്തുന്നു അവരെ നീ നേർവയിലാക്കണം റഹ്മാനെ. എല്ലാ എങ്കിലും അവർ സ്വർണ്ണോട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഇന്ത്യ രാജ്യത്ത് ദീനെതിരായ പല നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. എല്ലാ നിയമങ്ങളും നീ മൻസൂഖാക്കണം റഹ്മാനെ. ആനായ റബ്ബേ, എന്നോടല്ലാതെ ഞങ്ങൾ ആരോട് പറയാനാണ്? ഒരു വിരലെടുക്കാൻ പോലും ഞങ്ങൾക്ക് സാധ്യമല്ല റഹ്മാനായ റബ്ബേ. ബദരീങ്ങൾ ബർക്കത്തുകൊണ്ട് ഇവിടെ കിടക്കുന്ന മഹാന ബർക്കത്തുകൊണ്ട് ബാപ്പാന്റെ ബർക്കത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ദീനെതിരായ മുഴുവൻ നിയമങ്ങളും നീ മൻസൂഖാക്കണം റഹ്മാനെ. ആ നിയമങ്ങളെല്ലാം നീ ദുർബലപ്പെടുത്തണം റഹ്മാനെ. പ്രത്യേകിച്ച് ഏക സിവിൽ കോഡ് റദ്ദ് ചെയ്യണം റഹ്മാനെ. നിനക്കൊരൊറ്റ നിമിഷമേ റബ്ബേ ഞങ്ങൾക്ക് പ്രയാസമാണ് റഹ്മാനായ റബ്ബേ. ഗവൺമെന്റിനെ നീ വലിച്ചെറിയണം റഹ്മാനെ. ഗവൺമെന്റിനെ നീ ഫിർഖത്താക്കണം റഹ്മാനെ. ഒരു കാര്യത്തിൽ ഒരു യോജിപ്പിലാക്കണം റഹ്മാനെ. ആനായ റബ്ബേ, നീതികേടുണ്ടാക്കുന്ന ഒരു ഭരണാധികൾ ഒരു രാജ്യത്ത് നീ നിലനിർത്തല്ല റഹ്മാനെ. നീതികേടുണ്ടാക്കുന്ന ഒരു ഭരണാധികൾ ഒരു രാജ്യത്ത് നീ നിലനിർത്തല്ല റഹ്മാനെ. ഇതിമാരായ ഭരണാധികൾ നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ആനായ റബ്ബേ, ശത്രുക്കൾ മുമ്പിൽ ഞങ്ങൾ മുട്ട് നീ മടക്കല്ല റഹ്മാനെ. ശത്രുക്കളോട് നേരിടാനുള്ള ഈമാൻ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. എല്ലാ ശത്രു വിഭാഗങ്ങളും നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. എല്ലാം നിലക്കും നീ ഫിർഖത്താക്കണം റഹ്മാനെ. ഒരു കാര്യത്തിൽ ഒരു യോജിപ്പിലാക്കണം റഹ്മാനെ. അമ്മേ, ശത്രുക്കളെ നീ നശിപ്പിക്കണം റഹ്മാനെ. ആനായ റബ്ബേ, പ്രത്യേകിച്ച് കർണാടക യു പി എല്ലാം പള്ളികളും മദ്രസയും കെട്ടിടവും നിരപരാധികളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. ആര് നശിപ്പിക്കുന്നു അവരെ നീ നശിപ്പിക്കണം റഹ്മാനെ. ആര് നശിപ്പിക്കുന്നു അവരെ നീ നശിപ്പിക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഹറാമിനെ തൊട്ട് ഞങ്ങളെ നീ വലങ്ങണം റഹ്മാനെ. ഹലാലായ കാര്യം എടുക്കാൻ നീ തൗഫീഖ് റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷത്തിന്റെ കാരണം കൊണ്ട് ഞങ്ങൾ വിജലമായ സ്ഥലത്ത് വെച്ചോ, നജിസിൽ വെച്ചോ, ടോയ്ലറ്റിൽ വെച്ചോ, ബ്ലേച്ചമായ സ്ഥലത്ത് വെച്ചോ, വെള്ളത്തിൽ വെച്ചോ ഞങ്ങൾ നീ പിടിക്കല്ല റഹ്മാനെ. ഞങ്ങൾ നീ പിടിക്കണം റഹ്മാനെ. ആനായ റബ്ബേ, നീ രക്ഷിതാവാണ്, ഞങ്ങൾ അടിമകളാണ്. അടിമകൾ പറഞ്ഞു കേൾക്കാത്തതിന്റെ കാരണം കൊണ്ട് നിനക്ക് എല്ലാ നിലക്കും ശിക്ഷിക്കേണ്ട അധികാരം നിന്നിലുണ്ട്. ശിക്ഷിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അധികാരമില്ല റബ്ബേ. ഞങ്ങൾ നീ തൂഫാൻ കൊണ്ട് നശിപ്പിക്കല റഹ്മാനെ. സിഹിർ കൊണ്ട് നശിപ്പിക്കല റഹ്മാനെ. ബോംബ് സ്ഫോടനം കൊണ്ട് നശിപ്പിക്കല റഹ്മാനെ. ശത്രുക്കൾ കൊണ്ട് നശിപ്പിക്കല റഹ്മാനെ. റബ്ബേ, തീ കൊണ്ട് നശിപ്പിക്കല റഹ്മാനെ. വെള്ളം കൊണ്ട് നശിപ്പിക്കല റഹ്മാനെ. റബ്ബേ, നീ വിഷപ്പെട്ട പനികൾ നശിപ്പിക്കല റഹ്മാനെ. വിഷപ്പെട്ട ചുമകൾ നശിപ്പിക്കല റഹ്മാനെ. വിഷപ്പെട്ട ശ്വാസം നശിപ്പിക്കല റഹ്മാനെ. അതികഠിനമായ ചൂട് നശിപ്പിക്കല റഹ്മാനെ. അതികഠിനമായ ശൈത്യം നശിപ്പിക്കല റഹ്മാനെ. റബ്ബേ, എന്റെ ദൃഷ്ടാന്തത്തിൽ പെട്ടതാണ് ഇടിമിന്നൽ കൊണ്ട് ഞാൻ നശിപ്പിക്കല റഹ്മാനെ. കൊണ്ട് ഞാൻ മുതലുകളും നശിപ്പിക്കല റഹ്മാനെ. റബ്ബേ, ഭൂമി സൽസലാക്കൾ കൊണ്ട് നശിപ്പിക്കല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് നീ പുറത്തു മാഫാക്കി തരണം റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ ചെറുപ്പക്കാരും ഉസ്താദന്മാരും സയ്യിദന്മാരും കള്ള കേസുണ്ടാക്കി ജയിലകപ്പെട്ടു പോയിട്ടുണ്ട്. ഹബീബിന്റെ ബർക്കത്തോടെ അവർ ജയിലിൽ നീ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ, കൊല്ലങ്ങളോളം ജയിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. റബ്ബേ, നമ്മുടെ നാട്ടിലും വിദേശ നാടുകളിലും എത്രയോ ചെറുപ്പക്കാരും എത്രയോ ഉസ്താദന്മാരും എത്രയോ സയ്യിദന്മാരും കള്ള കേസുണ്ടാക്കി ജയിലകപ്പെട്ടു പോയിട്ടുണ്ട്. റബ്ബേ, അവരെ ജയിൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബേ, കൊല്ലങ്ങളോളം ജയിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷത്തിന്റെ കാരണം കൊണ്ട് ഞങ്ങൾ ദീർഘമായ റോട്ടിൽ കടത്തി സ്വന്തം മക്കളോ സ്വന്തം ഭാര്യമാരോ സ്വന്തം കുടുംബക്കാരോ നോക്കാത്തവരവസ്ഥ വലിച്ചെറിയുന്ന ഒരവസ്ഥ ഈ ദുനിയാവിൽ റഹ്മാനെ. റബ്ബേ, ദുനിയാവിൽ നീ വരുത്തല്ല റഹ്മാനെ. അന്നലെ വരികയാണെങ്കിൽ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കണം റഹ്മാനെ. അന്യവരുള്ള സ്നേഹം നീ കൊടുക്കല റഹ്മാനെ. ഞങ്ങൾ ഒന്നുകൊണ്ട് തന്നെ മതിയാക്കണം റഹ്മാനെ. 2 3 4 കെട്ട് നിനക്ക് നീയാക്കല റഹ്മാനെ. റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന കാലത്തോളം സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന കാലത്തോളം സന്തോഷം
സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഫിർഖത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. റബ്ബേ കുടുംബക്കാർ തമ്മിൽ ഫിർഖത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. ജ്യേഷ്ഠന്മാർ തമ്മിൽ ഫിർഖത്തായി യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഈ ദുആന സ്വീകരിക്കണം റഹ്മാനെ. ഈ ദുആന ഗായിബാക്കല്ല റഹ്മാനെ. റബ്ബേ സക്രാത്തിന്റെ സമയത്ത് ഇബ്ലീസിന്റെ ശൗഖാത്ത് രക്ഷിക്കണം റഹ്മാനെ. സ്വർഗ്ഗത്തിന്റെ ഫോട്ടോ കൊണ്ട് മെരിപ്പിക്കണം റഹ്മാനെ. നരകത്തിന്റെ ഫോട്ടോ കൊണ്ട് ഞങ്ങൾ ആരും മെരിപ്പിക്കല റഹ്മാനെ. റബ്ബേ ദുആ സ്വീകരിക്കണം റഹ്മാനെ. ഈ ദുആന ഗായിബാക്കല്ല റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഅലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ برحمتك يا أرحم الراحمين. ಇತಿಹಾಸ ಇರುವಂತಹ ಮಸೀದಿ ಹಾಗೂ ದರ್ಗಾ ಶರೀಫ್ 1850ರಲ್ಲಿ ನೆಲೆ ನಿಂತಿರುವಂತಹ ಈ ಒಂದು ಧಾರ್ಮಿಕ ತಾಣ ಬಹಳಷ್ಟು ಖ್ಯಾತಿ ಹೊಂದಿರುವಂತಹ ಈ ಒಂದು ಪ್ರಸಿದ್ಧಿ ಹೊಂದಿರುವಂತಹ ಈ ಒಂದು ತಾಣ. ಈ ತಾಣದಲ್ಲಿ ಇವತ್ತು ನಾವು ಇಲ್ಲಿ ಅಂತ್ಯ ವಿಶ್ರಮಗೊಳ್ಳುತ್ತಿರುವ ಅಸಯ್ಯದ್ ಶರೀಫುಲ್ ಅರೇಬಿ ವಲಿಯುಲ್ಲಾಹಿ ತಂಗಲ್ರವರ ಹೆಸರಿನಲ್ಲಿ ಪ್ರತಿ 3 ವರ್ಷಕ್ಕೊಮ್ಮೆ ಜರುಗಿಸಿಕೊಂಡು ಬರುವಂತಹ ಉರೂಸ್ ನೇರ್ಚೆಯ ಹಾಗೂ ಅದರ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸಂಬಂಧವಾಗಿ 11 ದಿವಸಗಳ ಧಾರ್ಮಿಕ ಕಾರ್ಯಕ್ರಮದ ಸಡಗರದಲ್ಲಿರುವಂತಹ ಈ ಸಂದರ್ಭದಲ್ಲಿ ಈ ಮಸೀದಿಗೆ ಈ ದರ್ಗಾ ಶರೀಫಿನ ಬೆಳವಣಿಗೆಯಲ್ಲಿ ಬಹಳಷ್ಟು ನಮ್ಮ ಹಿರಿಯ ಜನರು ಹಿರಿಯ ಉಲೆಮಾಗಲು ಉಮರಾಗಲು ಇಲ್ಲಿ ತಮ್ಮನ್ನ ತೊಡಗಿಸಿಕೊಂಡು ಈ ಪರಿಸರವನ್ನ ಅಭಿವೃದ್ಧಿಗೊಳಿಸಲು ದೀನಿಯನ್ನ ಬೆಳೆಸಲು ಬಹಳಷ್ಟು ಶ್ರಮ ವಹಿಸಿಕೊಂಡಿರುವಂತಹ ಸಂದರ್ಭ. ಇವತ್ತು ನಾನು ಅದನ್ನ ನೆನಪಿಸಿಕೊಳ್ಬೇಕಾಗಿದೆ. ಇಸ್ಮಾಯಿಲ್ ಹಾಜಿ ಅಂತವರು, ಇದ್ದಿನ್ ಕುಂಜೀವನ್ ಅಂತವರು, ಸೂಫಿ ಹಾಜಿ, ಶೇಖಬ್ ಹಾಜಿ, ಹಾಗೆ ಮರ್ಹೂಮ್ MK ಮೊಹಮ್ಮದ್ ಹಾಜಿ, ಜಿ ಪೋಕರ್ ಹಾಜಿ, ಹೀಗೆ ಲಿಸ್ಟ್ಗಳು ಪಟ್ಟಿಗಳು ಬೆಳೆಯುತ್ತಾ ಹೋಗ್ತವೆ. ಎಲ್ಲರನ್ನ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾವು ನೆನಪಿಸಿಕೊಳ್ಳುವುದು ನಮ್ಮ ಕರ್ತವ್ಯವೂ ಆಗಿದೆ. ಇವತ್ತು ಈ ಒಂದು ಅಭೂತಪೂರ್ವವಾದ ಅರ್ಥಪೂರ್ಣವಾದ ವೇದಿಕೆಯಲ್ಲಿ ನಾವಿದ್ದೇವೆ. ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಭಕ್ತಿ ನಿರ್ಭರವಾದಂತಹ ಪ್ರಾರ್ಥನೆಗೆ ನೇತೃತ್ವವನ್ನು ನೀಡಿದಂತಹ ಬಹುಮಾನ್ಯ ಕುರ್ರಸಾದಾತ್ ಅಸಯ್ಯದ್ ಫಜಲ್ ಕೋಯಮ್ಮ ತಂಗಲ್ ಕೂರತ್ ಸಂಯುಕ್ತ ಕಾಜಿ ಉಲ್ಲಾಲ ಇವರನ್ನ ನಾನು ಜಮಾತ್ ಪರವಾಗಿ ಉರೂಸ್ ಕಮಿಟಿಯ ಪರವಾಗಿ ನಾನು ಅವರಿಗೆ ಹಾರ್ದಿಕವಾಗಿ ಸ್ವಾಗತವನ್ನ ಕೋರ್ತಾ ಇದ್ದೇನೆ. ಸರ್ವಶಕ್ತನಾದ ಅಲ್ಲಾಹನು ಅವರಿಗೆ ದೀರ್ಘಾಯುಷ್ಯ ಮತ್ತು ಉತ್ತಮ ಆರೋಗ್ಯವನ್ನ ನೀಡಿ ಅನುಗ್ರಹಿಸಲಿ ಎಂದು ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಪ್ರಾರ್ಥನೆಯನ್ನು ಸಹ ಮಾಡ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಪ್ರಕಾರ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಉದ್ಘಾಟನೆ ಮಾಡಲಿಕ್ಕಾಗಿ ಬಂದಂತಹ ಬಹು ಝೈನುಲ್ ಉಲಮಾ ಅಬ್ದುಲ್ ಹಮೀದ್ ಮುಸ್ಲಿಯಾರ್ ಮಾನಿ ಕಾಜಿ ಉಡುಪಿ ಜಿಲ್ಲೆ ಹಾಗೂ ಪಾಂಡಿತ್ಯರು ಆದಂತಹ ಹಿರಿಯರು ಆದಂತಹ ಅವರನ್ನು ನಾನು ಗೌರವಪೂರ್ವಕವಾಗಿ ನಾನು ಅವರಿಗೆ ಜಮಾತ್ ಪರವಾಗಿ ಅದೇ ಪ್ರಕಾರ ದರ್ಗಾ ಶರೀಫ್ ಉರೂಸ್ ಕಮಿಟಿಯ ಪರವಾಗಿ ನಾನು ಅವರಿಗೆ ಹಾರ್ದಿಕವಾದ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಸರ್ವಶಕ್ತನಾದ ಅಲ್ಲಾಹನು ಅವರಿಗೆ ದೀರ್ಘ ಆಯುಷ್ಯ ಮತ್ತು ಆಯುಷಾರೋಗ್ಯ ನೀಡಿ ಕರುಣಿಸಲಿ ಎಂದು ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಪ್ರಾರ್ಥಿಸ್ತಾ ಇದ್ದೇನೆ. ಈ ಕಾರ್ಯಕ್ರಮದ ಮುಖ್ಯ ಬಿಂದು, ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆರಂಭದಿಂದಲೂ ತನ್ನನ್ನ ತೊಡಗಿಸಿಕೊಂಡು ಇವತ್ತು ನಮಗೆ ಈ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷ ಸ್ಥಾನವನ್ನ ವಹಿಸಿಕೊಂಡಿರ್ತಕ್ಕಂತಹ ನಮ್ಮ ಹಿರಿಯರು, ನಮ್ಮ ಜಮಾತಿನ ಅಧ್ಯಕ್ಷರು, ಉರೂಸ್ ಕಮಿಟಿ ಅಧ್ಯಕ್ಷರು ಆದಂತಹ ಜನಾಬ್ ಇಸ್ಮಾಯಿಲ್ ಹಾಜಿ ಕೊಪ್ಪಲ ಇವರನ್ನು ನಾನು ಹಾರ್ದಿಕವಾಗಿ ನಾನು ಉರೂಸ್ ಕಮಿಟಿಯ ಪರವಾಗಿ ಜಮಾತ್ ಪರವಾಗಿ ಅವರನ್ನ ನಾನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಇವತ್ತು ನಮಗೆ ವಿಶಾಲವಾಗಿ ನಮಗೆ ಪ್ರಭಾಷಣವನ್ನ ನೀಡಿರುವಂತಹ ನಮ್ಮ ಉಸ್ತಾದರು ಬಹುಮಾನ್ಯ
ಅಲ್ಹಾಜ್ ಕೆಪಿ ಹುಸೈನ್ ಸೈದಿ ಕೆಸಿ ರೋಡ್ ಸಹಾಯಕ ಕಾಜಿ ಹಾಗೂ ಸಂಯುಕ್ತ ಜಮಾತ್ ತಲಪಾಡಿ ಇವರನ್ನು ನಾನು ಜಮಾತ್ ಪರವಾಗಿ ಉರೂಸ್ ಕಮಿಟಿ ಪರವಾಗಿ ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ನಾನು ಅವರಿಗೆ ಹಾರ್ದಿಕವಾದಂತ ಅನಂತ ಅನಂತ ಸ್ವಾಗತವನ್ನ ಬಯಸುತ್ತಾ ಅಲ್ಲಾಹನು ಅವರಿಗೆ ಆಯುರಾರೋಗ್ಯ ಮತ್ತು ದೀರ್ಘಾಯುಷ್ಯ ನೀಡಿ ಕರುಣಿಸಲಿ ಎಂದು ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಪ್ರಾರ್ಥಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಪ್ರಕಾರ ಇವತ್ತು ನಮಗೆ ಈ ಸಭೆಯಲ್ಲಿ ಪ್ರಾಸ್ತಾವಿಕವಾಗಿ ಭಾಷಣ ಮಾಡಿರ್ತಕ್ಕಂತಹ ಉರೂಸ್ ಕಮಿಟಿಯ ಗೌರವಾಧ್ಯಕ್ಷರು ನಮ್ಮೆಲ್ಲರ ಪ್ರೀತಿಪೂರ್ವಕವಾದಂತಹ ಸಿಎ ಜನಾಬ್ ಸಿ ಅಬ್ದುಲ್ ಮಜೀದ್ ಹಾಜಿ ಅವರನ್ನು ಸಹ ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಹಾರ್ದಿಕವಾಗಿ ಸ್ವಾಗತವನ್ನ ಕೋರ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಪ್ರಕಾರ ನಮ್ಮೊಂದಿಗೆ ಈ ವೇದಿಕೆಯಲ್ಲಿ ಉಪಸ್ಥಿತಿರುವಂತಹ ನಮ್ಮ ಊರಿನ ಉಸ್ತಾದರು ಕೂಬನ್ನೂರು ಮಸೀದಿಯ ಮುದಸ್ಸಿರಾದಂತಹ ಬಹುಮಾನ್ಯ ಅಬ್ದುಲ್ ಸಲಾಂ ದಾರಿಮಿ ಕೂಬನ್ನೂರು ಇವರನ್ನ ನಾನು ಜಮಾತ್ ಪರವಾಗಿ ಅದೇ ಪ್ರಕಾರ ಉರುಸ್ ಕಮಿಟಿಯ ಪರವಾಗಿ ನಾನು ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಊರಿನ ಧಾರ್ಮಿಕ ಉಸ್ತಾದರು ಮಂಜನಾಡಿ ಮಸೀದಿಯ ಮುದರಿಸರು ನಮಗೆಲ್ಲರಿಗೂ ಪ್ರೀತಿ ಪಾತ್ರರಂತಹ ನಾವು ಅತಿ ಪ್ರೀತಿಯಿಂದ ಗೌರವದಿಂದ ಕರೆಯುವಂತಹ ಬಹುಮಾನ್ಯ ಅಹಮದ್ ಬಾಕವಿ ಉಸ್ತಾದರವರನ್ನ ನಾನು ಈ ಉರುಸ್ ಕಮಿಟಿಯ ಪರವಾಗಿ ಜಮಾತ್ ಪರವಾಗಿ ನಾನು ಅವರಿಗೆ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಪ್ರಕಾರ ಕಾರ್ಯಕ್ರಮದ ವೇದಿಕೆಯಲ್ಲಿ ಉಪಸ್ಥಿತಿರುವಂತಹ ಜನಾಬ್ ಕುಂಜಿ ಅಹಮದ್ ಹಾಜಿ ಇವತ್ತು ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿ ಉಪಸ್ಥಿತರಿಲ್ಲ, ಏಕೆಂದ್ರೆ ಅವರಿಗೆ ಅನಾರೋಗ್ಯದ ಕಾರಣ ಇಲ್ಲಿಗೆ ಆಗಮಿಸಲು ಆಗುವುದಿಲ್ಲ ಅಂತೇಳಿ ಸಂದೇಶವನ್ನ ಕಳಿಸಿದ್ದಾರೆ. ಅವರಿಗೆ ಪ್ರತ್ಯೇಕವಾಗಿ ದುವಾ ಮಾಡಲು ಅವರು ತಿಳಿಸಿರುತ್ತಾರೆ. ಅಲ್ಲಾಹನು ಅವರ ಅನುಪಸ್ಥಿತಿಯಲ್ಲಿ ನಾನು ಅವರಿಗೆ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಪ್ರಕಾರ ನಮ್ಮ ಮಸೀದಿಯ ಮಾಜಿ ಅಧ್ಯಕ್ಷರು ಉರೂಸ್ ಕಮಿಟಿಯ ಉಸ್ತುವಾರಿ ಸಮಿತಿಯ ಸದಸ್ಯರು ಆಗಿರ್ತಕ್ಕಂತಹ ಜನಾಬ್ ಅಬ್ಬಾಸ್ ಹಾಜಿ ಪೆರಿಬೈಲ್ ರವರನ್ನ ನಾನು ಸ್ವಾಗತವನ್ನ ಕೋರ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಪ್ರಕಾರ ನಮ್ಮ ಜಮಾತಿನ ಮಾಜಿ ಅಧ್ಯಕ್ಷರು ಫಲಾ ವಿದ್ಯಾಸಂಸ್ಥೆಯ ಅಧ್ಯಕ್ಷರು ಆಗಿರ್ತಕ್ಕಂತಹ ಜನಾಬ್ UBM ಮೊಹಮ್ಮದ್ ಹಾಜಿ ಅವರಿಗೂ ನಾನು ಜಮಾತ್ ಮತ್ತು ಉರೂಸ್ ಕಮಿಟಿಯ ಪರವಾಗಿ ಸ್ವಾಗತವನ್ನ ಕೋರ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಪ್ರಕಾರ ಅಬೂಬಕರ್ ಹಾಜಿ ಅಧ್ಯಕ್ಷರು ಕಿಲ್ರಿಯಾ ಮಸೀದಿ ಬಟ್ಟಪಾಡಿ ಹಾಗೂ ನಮ್ಮ ಜಮಾತಿನ ಕೋಶಾಧಿಕಾರಿಯಾದಂತಹ ಅಬೂಬಕರ್ ಹಾಜಿ ಅವರಿಗೂ ನಾನು ಹಾರ್ದಿಕವಾದ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಜನಾಬ್ KM ಅಬ್ಬಾಸ್ ಹಾಜಿ ಮಜೇಲ್ ಅಧ್ಯಕ್ಷರು ರಹಮಾನಿಯಾ ಮಸೀದಿ ಇವರಿಗೆ ನಾನು ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ನಮಗೆ ಇಲ್ಲಿ ಉಪಸ್ಥಿತಿರುವಂತಹ ಜನಾಬ್ SM ಬಶೀರ್ ಅಹಮದ್ ಉದ್ಯಾವರ ಸಾವಿರ ಜಮಾತ್ ಇದರ ಅಧ್ಯಕ್ಷರು ಇವರಿಗೂ ನಾನು ಆತ್ಮೀಯವಾದ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಪ್ರಕಾರ ವೇದಿಕೆಯಲ್ಲಿ ಉಪಸ್ಥಿತಿರುವಂತಹ ಅಬ್ದುಲ್ ಹಕೀಂ ಮದನಿ ಕೊಮರಂಗಲ ಅಬ್ಬಾಸ್ ಹಾಜಿ ಸೈಯದ್ ಅಬ್ದುಲ್ ಸಲಾಂ ತಂಗಲ್ ಸಿರಾಜುದ್ದೀನ್ ಜುಹರಿ ಉಸ್ತಾದ್ ಮಕ್ಯಾರ್ ಅಬ್ದುಲ್ ಖಾದರ್ ಅಹಮದ್ ಕುಂಜಿ ಬಾವುಚಾ ನಜೀರ್ ಹಾಜಿ KCR ಹಿದಾಯತ್ MK ಇವರಿಗೂ ನಾನು ಇವತ್ತು ವೇದಿಕೆಯಲ್ಲಿ ಅವರಿಗೆ ಒಂದೇ ರೀತಿಯಲ್ಲಿ ನಾನು ಅವರಿಗೆ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಪ್ರಕಾರ ಇಲ್ಲಿ ಸೇರಿರುವಂತಹ ವೇದಿಕೆಯ ಮುಂಭಾಗಲಿರುವಂತಹ ಎಲ್ಲ ಸಹೋದರರಿಗೂ ದೀನಿ ಪ್ರೇಮಿಗಳಿಗೂ ಸಹೋದರಿಯರಿಗೂ ತಾಯಿಯಂದಿರಿಗೂ ಪ್ರೀತಿಯ ಮಕ್ಕಳಿಗೂ ಅದೇ ಪ್ರಕಾರ ಇಲ್ಲಿ ಕಲಿಯುತ್ತಿರುವಂತಹ ಮುತಅಲ್ಲಿಂ ಉಸ್ತಾದರವರಿಗೂ ನಾನು ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಈ ಕಾರ್ಯಕ್ರಮದ ನೇತೃತ್ವವನ್ನ ವಹಿಸಿಕೊಳ್ಳುವ ನಮ್ಮ ಉಸ್ತಾದರು ಮುದರಿಸಿರುವಾದಂತಹ ಬಹುಮಾನ್ಯ MP ಇಬ್ರಾಹಿಂ ಫೈಜಿ ಅವರನ್ನ ನಾನು ಹಾರ್ದಿಕವಾಗಿ ಈ ವೇದಿಕೆಯಲ್ಲಿ ಅವರನ್ನ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಎಲ್ಲರಿಗೂ ಪ್ರತಿಯೊಬ್ಬರಿಗೂ ನಾನು ಎಲ್ಲರಿಗೂ ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಮುಂದೆ ಉದ್ಘಾಟನೆಗಾಗಿ ಅದಕ್ಕಿಂತ ಮುಂಚೆ
ನಮ್ಮ ಜಾಫರ್ ಉಸ್ತಾದ್ರವರನ್ನ ನಾನು ಪೋಡಿಯಂಗೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೀನಿ. ಮತ್ತೊಮ್ಮೆ ವೇದಿಕೆಯಲ್ಲಿ ಹೆಸರು ಬಿಟ್ಟು ಹೋದಂತ ಎಲ್ಲರನ್ನು ನಾನು ಸ್ವಾಗತಿಸ್ತಾ ಸ್ವಾಗತ ಭಾಷಣವನ್ನ ಮುಕ್ತಾಯಗೊಳಿಸ್ತಾ ಇದ್ದೇನೆ. ವಾಖಿರ್ ದವಾನ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. നമുക്ക് മുഖ്യ പ്രഭാഷണം നടത്തുന്ന KC റോഡ് ഉസ്താദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ എണ്ണി പറഞ്ഞ ഓരോരുത്തർക്കും സകല മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കെല്ലാം അല്ലാഹു പുറത്തു തന്ന് നമ്മുടെ ഓരോരുത്തരുടെ എല്ലാ ഹലാലായ മുറാദുകൾ മഹാനായ അഷ്ശൈഖ് സയ്യിദ് അൽ അറബി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു ഹാസിലാക്കി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ബഹുമാനപ്പെട്ട വാണി ഉസ്താദ് അവരുടെ വളരെ ക്ഷീണിതനാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് നമുക്ക് അല്പം ഉപദേശം പറഞ്ഞു തരാം. അവർക്കുള്ള ഉപദേശം കഴിഞ്ഞ ഉടനെ ബഹുമാനപ്പെട്ട KC റോഡ് ഉസ്താദ് നമ്മോട് സംസാരിക്കും. അതുപോലെ തന്നെ മജീദ് ഹാജി അവരുടെ ഭാഷണവും ഉണ്ടായിരിക്കും. അള്ളാഹു എല്ലാം അതിൻ്റെ ഹക്കനുസരിച്ച് കഴിച്ചുകൂട്ടുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് ഈ മഹൽ സംരംഭത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാം അള്ളാഹു അഷ്ശൈഖ് സയ്യിദ് അൽ അറബി തങ്ങളുടെ ഹക്ക് കൊണ്ട് അവൻ്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഈ പള്ളിയുടെ പരിസരത്ത് മരിച്ചു കിടക്കുന്ന നമ്മുടെ കുടുംബങ്ങൾ അള്ളാഹു അവരുടെ ഖബർ സ്വർഗ്ഗവളപ്പാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും. അൽ മർഉ മഅ മൻ അഹബ്ബ സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. سقى الله قوما من سراب وداده فهاموا به ما بين باد وحاضر يظنوهم الجهال جنوا وما بهم جنون سوى حب على القوم ظاهري سقوا بكؤوس الحب راحا من الحوى فراحوا سكارى بالحبيب المسامر يناجون في ظلمات الليل عندما به قد خلوا منهم ويس بن عامر يعلم أمة سيدنا محمد. ഏറ്റവും ബഹുമാനവും ആദരവുമുള്ള ഉസ്താദന്മാരെ, പണ്ഡിതന്മാരെ, ഉമറാക്കളെ, നേതാക്കളെ, മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഇവിടെ മറഞ്ഞു കിടക്കുന്ന വലിയവരുടെ ദർബാറിൽ ഒരുമിച്ച് കൂട്ടിയ ഈ മജ്ലിസിലുള്ള എല്ലാ ഓരോരുത്തരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അല്ലാഹു വെടിത്തരുമാറാകട്ടെ. എല്ലാ ഓരോരുത്തരുടെയും ശാരീരികവും മാനസികമായ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തരുമാറാകട്ടെ. എല്ലാ ഓരോരുത്തർക്കും വരുന്ന എല്ലാ തരത്തിലുള്ള ആഫാത്ത്, ബലാ, മുസീബാത്തുകളെ തൊട്ട് അല്ലാഹു കാത്തു സലാമത്തിലാക്കുമാറാകട്ടെ. ബഹുമാനികളെ, ദീർഘമായ ഉപദേശം ഒന്നും എൻ്റെ വെക്കുന്ന നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അതിന് മാത്രമുള്ള ഇൽമും ആഫിയത്തും ആരോഗ്യവും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നല്ല സാരവത്തായ വാഴ ഉപദേശമൊക്കെ സംസാരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ KC റോഡ് ഉസ്താദ് ഇവിടെ ഉണ്ട്. എല്ലാം മൂപ്പര് നല്ല പോലെ നിങ്ങൾക്കൊക്കെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തരും. അള്ളാഹു അദ്ദേഹത്തിന് പറയാനും നമ്മൾക്കെല്ലാം കേൾക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനികളെ, മനുഷ്യരാകുന്ന നാം അത് ഒരു യാത്രയിലാണ് നമ്മളുള്ളത്. അതായത് ബഹുമാനപ്പെട്ട മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട അയിമ്മത്തുകൾ, ഇമാമുകളൊക്കെയും അഞ്ചാമത്തെ ഖലീഫയായിട്ട് മൂപ്പര് എണ്ണീട്ടുണ്ട്. ഖുലഫാഉർ റാഷിദീൻ അൽ അർബഅ എന്ന് നേരത്തെ 4 ഖലീഫന്മാർ അറിയപ്പെട്ട ആൾക്കാരാണ്. അഞ്ചാമത്തെ ഖലീഫയായിട്ടാണ് ഇമാമികളൊക്കെയും അദ്ദേഹത്തെ കണക്കാക്കിയിട്ടുള്ളത്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് ഖുലിഖൽ ഇൻസാനു ലില്ലബദ് യന്തഖിലൂന മിൻ ദാരിൻ ഇലാ ദാർ. മനുഷ്യനെവിടെ പഠിച്ചിട്ടുള്ളത് അത് കാലാകാലത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെയോ ഒരേ അവസ്ഥയ്ക്ക് മനുഷ്യൻ നിൽക്കുന്നില്ല. പിന്നെ അവസ്ഥകളെല്ലാം മാറി മാറിക്കൊണ്ട് ഇവനെങ്ങനെ തുടരുകയാണ്.
എല്ലാവരും ഒരു യാത്രയിലാണ് ഉള്ളത്. ഇതെല്ലാം വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഹൈതുകും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ. ഞാൻ നിങ്ങളോട് നേരത്തെ ഖബർ സിയാറത്തിനെ സംബന്ധിച്ച് വിരോധിച്ചിരുന്നു. അവ്വൽ ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ ജാഹിലിയ്യത്തിനോട് കാലമടുത്ത സന്ദർഭം, ഒരു ഭാഗത്തിനോട് യഹൂദികളും നസാറാക്കളും അമ്പിയാക്കന്മാരുടെ ഖബറെല്ലാം കെട്ടി അതിലേക്ക് അത് പള്ളിയാക്കിയിട്ട് സുജൂദ് ചെയ്യുന്നതായിരിക്കുന്ന അവസ്ഥകളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കാണുന്ന ഈ ജാഹിലിയ്യത്തിൻ്റെ കാലത്തൊക്കെയും ഖുറൈശിയാക്കൾ അറബികളെല്ലാം അത് കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുതിയ ഇസ്ലാമായ ആൾക്കാരെല്ലാം പിന്നെ അവരെ മാതൃകയോട് പിൻപറ്റിയിരണ്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇപ്പം തൽക്കാലം സിയാർത്താരും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഈ ഹുക്കുമ് ഒരു കാലം അത് ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഹുക്കുമിനെ നസ്ഖാക്കി മൻസൂഖാക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളോട് നേരത്തെ ഖബർ സിയാർത്താരും ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല യഹൂദികളെയും നസാറാക്കളെല്ലാം അല്ലാഹു ശപിക്കട്ടെ. അവരെല്ലാം അമ്പിയാക്കന്മാരെല്ലാം ഖബറടക്കിയ സ്ഥലത്ത് പോയിട്ട് അവർ പള്ളി കെട്ടിയിട്ട് അവർ നിസ്കരിക്കുന്ന ഒരവസ്ഥയിൽ ആയ കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് ദൂരമാക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിലേക്കെല്ലാം ഈമാനും ഇസ്ലാമെല്ലാം നല്ല ഉറച്ചതിൻ്റെ ശേഷം പറഞ്ഞത്, ഇനി മുതൽക്ക് നിങ്ങൾ ഫസൂറുഹാ, നിങ്ങൾ സിയാറത്ത് ചെയ്തോളി, ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, അത് ആഖിറത്തിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഏർപ്പാടാണ്. അത് ഔലിയാക്കന്മാരെ ഖബർ അതിൽപ്പെട്ടു, അല്ലാത്തതായിരിക്കുന്ന മുഅ്മിനീങ്ങളായ ധരിക്കുന്ന ആൾക്കാരുടെ ഖബറെല്ലാം അതിൽപ്പെട്ടു. ഫസൂറുഹാ, നിങ്ങൾ സിയാറത്ത് ചെയ്തോളി. എന്താ അതിൻ്റെ ഫലിതാംശം എന്താണ്? സിയാറത്തിൻ്റെ പല ഫായിദകളും ഫലങ്ങളും ഉള്ളതിൽ പ്രധാനപ്പെട്ട സംഗതി തുദഖിറുക്കുമുൽ ആഖിറ, നിങ്ങൾക്ക് ആഖിറത്തിനത് ഓർമ്മയാക്കും. ആ മരിച്ച ആളെ ഖബറിൻ്റെ അടുക്ക് പോയിട്ട് നിന്നിട്ട് ആൾക്ക് സലാം പറയാം. അത് സലാം പറയുന്നത് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് മുഖത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് പിന്നെ ഖബറടക്ക് സലാം പറയണം. ഔലിയാക്കന്മാരായെങ്കിലും അല്ലെങ്കിലും മുഖത്ത് സാധാരണ ഇപ്പോൾ നമ്മൾ നേരിട്ടിട്ട് പിന്നെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന പോലെ മരിച്ചതായിരിക്കുന്ന ആൾക്കാരെയും മുഖത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് സലാം പറയുന്നത്. അതേപോലെ തന്നെ വല്ല കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിലും അവരോടും അതും മുഖത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് ചെയ്യേണ്ടത്. അത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. സിയാറത്ത് ചെയ്യാൻ ദ്വാരക്കുമ്പോൾ ഖുർആൻ ഓതിയിട്ട് ദ്വാരക്കുമ്പോൾ അതെല്ലാം കിബിലാക്ക് മുന്നിട്ടായിരിക്കണം. അതുപോലെ ഇപ്പോൾ മദീനത്തും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണല്ലോ. മദീനത്ത് പോയാൽ ആദ്യമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെയും അതുപോലെ തന്നെ അബൂ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ എല്ലാം മുമ്പാകത്ത് നിന്നിട്ട് മുഖത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ട് സലാം പറയാം. പിന്നെ കിബിലാക്ക് മുന്നിട്ടിട്ടാണ് ദ്വാരക്കട. അതാണ് ഇമാം നബി റഹ്മത്തുള്ളാഹി അലൈഹി എല്ലാം പറഞ്ഞു. ഏതുവാവട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പോൾ ഈ മരണം ഇവിടെ നമ്മൾ യാത്രക്കാർ എന്ന് പറഞ്ഞല്ലേ, അത് യാത്ര ഇവിടെ 4-5 ഘട്ടമായിട്ടുള്ളതാണ്. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആലമുൽ അജ്സാദ് പടക്കുന്നതിന് മുമ്പേ ആലമുൽ അർവാഹ് എന്ന് പറയുന്ന ഒരു ലോകം, എല്ലാവരുടെ റൂഹിനെ നേരത്തെ അല്ലാഹു പടച്ചു വെച്ചിട്ടുണ്ട്. റൂഹുകൾക്ക് എന്നാണോ അല്ലാഹു പടച്ചത് അത് മുതൽക്ക് അതൊക്കെ മരണമില്ല, മരിക്കുന്ന പ്രശ്നമില്ല. മരണം ബാധിക്കുന്നത് ഇതൊക്കെയാണ്, ജഡത്തിലേക്കാണ്, തടിക്കാണ്. ഈ റൂഹിനെ തടിക്ക് കിടത്തിയതിന് ശേഷം ഒരു അവധിക്കോളം തടിയിൽ റൂഹിനെ പാർപ്പിച്ച് ശേഷം അത് അതിൻ്റെ അവധിയാകുമ്പോൾ ആ റൂഹിനെ തടിയിൽ നിന്നിട്ട് വിട്ടുപിരിച്ച് ആ വിട്ടുപിരിക്കുന്ന അവസ്ഥക്കാണ് മൂത്ത് എന്ന് പറയുന്നത്. ഈ എന്നാണോ ഈ റൂഹിനെ പടച്ചത്, അപ്പോൾ ഹദീസിൻ്റെ കത്തൊക്കെയും വന്നിട്ടുണ്ട്, ആലമുൽ അജ്സാദിനെ പടക്കുന്നതിന് 2000 കൊല്ലത്തിന് മുമ്പ് തന്നെ പഠിച്ചത്. 2000 എന്ന് പറഞ്ഞാൽ എണ്ണീറ്റ് കണക്കാക്കുന്ന 2000 ആയിക്കോളുന്നില്ല, അത് എത്രയോ കൊല്ലം എന്നുള്ള അർത്ഥത്തിലും ആകാം. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഈ ആൾക്കാരൊക്കെ അർവാഹുകളൊക്കെയും അത് ഒരു കാലത്ത്
അത് റൂഹ ഒരു അല്ലർവാഹു ജുനൂദും മുജന്നദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. റൂഹുകൾ എന്ന് പറഞ്ഞാൽ അത് ഒരുമിച്ച് കൂട്ടപ്പെട്ടതായിരിക്കുന്ന ഒരു കൂട്ടമാണ്. ഫമാ തആറഫ മിൻഹാ അത് തമ്മിൽ പരിചയിച്ച അറുവാകളുണ്ട്. അറുവായിരിക്കുന്ന കാലത്ത് അറുവായ കാലത്ത് തീരെ ബന്ധപ്പെടാതെ ദൂരപ്പെട്ട് നിൽക്കുന്നതായിരിക്കുന്ന റൂഹുകളുടെ കൂട്ടത്തിലുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അതൊക്കെ ഹയാത്ത് പടച്ച മുതൽക്ക് അരിക്ക് ദായ്മയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യഹൂദികളെ വന്നിട്ട് ചോദിച്ചു, ഈ റൂഹിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? റൂ എന്നൊരു സാധനമുണ്ട്. ഇപ്പോൾ ഈ തർക്കമില്ലാത്ത വിഷയമാണ്. നമുക്കതിപ്പോൾ കണ്ണിലേക്ക് കാണാൻ കിട്ടുന്നില്ല എന്നല്ലാണ്ട് അത് ആരെ പിന്നെ ഇരിക്കും അത് കിട്ടല, സ്കാനിങ്ങിനും കിട്ടല, എക്സ്റേനും കിട്ടല. അങ്ങനത്തെ ഒരു സാധനം തടിയിൽ ഇല്ല എന്ന് പറയാൻ ആർക്കും ധൈര്യം മതിയായില്ല. ഹയാത്തുള്ള മനുഷ്യർക്ക് അത് തടിയിലുണ്ടെന്നല്ലാണ്ട് ഇല്ല എന്ന് പറയില്ല. ഉണ്ട്, പക്ഷെ എവിടെ ഉണ്ടെന്ന് പറയുന്നത് പറയാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ വന്നിട്ട് കേട്ടാൽ എന്താണ് റൂഹിൻ്റെ അവസ്ഥ എന്തെന്ന് പറഞ്ഞു തരണം. അപ്പോൾ അള്ളാഹു പറഞ്ഞു, യസ്അലൂനക അനിർ റൂഹ്, നബിയെ തങ്ങളോട് റൂഹിനെ സംബന്ധിച്ചിട്ട് അവർ വന്നിട്ട് കേൾക്കും. എന്നാൽ യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, അങ്ങനെ പറഞ്ഞാൽ മതി. അത്ര പറഞ്ഞു അതിൻ്റെ ടപ്പുറം ബയാനാക്കി തലക്കെടുക്കാൻ അവർക്ക് സാധ്യമല്ല. മനുഷ്യനെ അതിൻ്റെ ഒരു ഹഖീഖത്ത് യാഥാർത്ഥ്യത്തിനെ മനസ്സിലാക്കാനുള്ളതായിരിക്കുന്ന കഴിവ് അള്ളാഹു മനുഷ്യന് കൊടുത്തിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. അത് എൻ്റെ റബ്ബിൻ്റെ അമ്രിനാലുണ്ടാകും. ഇവിടുത്തതായിരിക്കുന്ന ഈ ലോകം രണ്ട് തരത്തിലുള്ളതായിരിക്കുന്ന കാര്യങ്ങളാണ് ലോകത്തിലുള്ളത്. ഒന്ന് ആലമുൽ അംറ്, ഒന്ന് ആലമുൽ ഖൽഖ്. ആലംറ് എന്ന് പറഞ്ഞെങ്കിൽ അള്ളാഹു ഒരു വാസിത്തയില്ലാണ്ട് പടക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കുന്നെന്ന് പറയുമ്പോൾ അതുണ്ടാകും. മറ്റതും അങ്ങനെ, മറ്റേതെങ്കിലും അത് വ്യത്യാസമുണ്ട്. അത് ഒന്നിന് തൊട്ട് പിറ്റൊന്ന് പടക്കുന്നു, ഒന്നിന് തൊട്ട് പിന്നൊന്ന് പടക്കുന്നു. ഇങ്ങനെയായിട്ട് അത് വാസിത്തയോടെ കൂടെ പടക്കുന്നതിരിക്കാണ് എനിക്ക് ആലമുൽ ഖൽഖ് എന്ന് പറയുന്നത്. ഈ അതുകൊണ്ട് തന്നെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ രണ്ടാമത്തെ ഊത്തിൻ്റെ അകത്ത് എല്ലാം മരിച്ചുപോയ ജീവികളെല്ലാം ഹയാത്താണ്. ഒന്നാമത്തെ ഊത്തിൻ്റെ അകത്ത് എല്ലാം കൂടെ ജീവമുള്ളതായിരിക്കുന്ന എല്ലാ സാധനങ്ങളും നശിച്ചു പോകും. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, എന്ത് കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. കുല്ലു മൻ അലൈഹാ ഫാൻ, ഈ ഭൂമുഖത്തിലുള്ളതായിരിക്കുന്ന എല്ലാ വസ്തുക്കളും അത് ഫനാകും, അത് നശിച്ചു പോകും. അള്ളാഹ് പരിശുദ്ധ റബ്ബിൻ്റെ ദാത്ത് മാത്രം ഇവിടെ ബാക്കി. ഇവിടുത്തെ ആകാശവും ഇവിടുത്തെ ഭൂമിയും ഇതിൻ്റെ അകത്തുള്ളതായിരിക്കുന്ന എല്ലാ ഏർപ്പാടുകളും എല്ലാം ഹലാക്കായി പോകും. ബഹുമാനപ്പെട്ട മഹാന്മാരായ തഫ്സീറിൻ്റെ പണ്ഡിതന്മാർ പറയുന്നു, അത് ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ പിന്നെ ഊത്തിരി ഹലാക്കാന്ത് അത് ഫനാവിനെ സ്വീകരിക്കുന്ന നശിക്കലിനെ സ്വീകരിക്കുന്ന വസ്തുക്കൾ മാത്രമാണ് ഹലാക്കാന്ത്. നശിക്കലിനെ സ്വീകരിക്കാത്ത ഫനാവിനെ സ്വീകരിക്കാത്ത വസ്തുക്കളൊന്നും അത് ഭരിക്കലില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മഹാനായ ഹാഫിളു സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, സമാനിയത്തുൻ ഹുക്മുൽ ബഖാഇ യഉമ്മുഹാ മിനൽ ഖൽഖി വൽ ബാഖൂന ഫീ ഹയ്യിസിൽ അദം ഹിയൽ കുർസി ഹിയൽ അർശു വൽ കുർസിയു നാറും വജന്നത്തുൻ വഅജ്ബുൻ വഅർവാഹുൻ ഖദല്ലൗഹു വൽ കലം. ചൂടുവെള്ളം ബഹുമാനികളെ, ഇതെല്ലാം വ്യാഖ്യാനിച്ചിട്ട് വരയ്ക്കുന്നൊരു സന്ദർഭം ഇതല്ല. അത് 8 സാധനങ്ങൾ, എല്ലാ ഫനാവിനെ സ്വീകരിക്കുന്ന സാധനം, അത് മാത്രമേ നശിക്കത്തില്ല. അപ്പം അതിൻ്റെ അർശ്, കുർസി, ലൗഹു, കലം, അജ്ബ്. അജ്ബ് എന്ന് പറഞ്ഞെങ്കിൽ മനുഷ്യൻ്റെ ഒരു തടിയിലുള്ളതായിരിക്കുന്ന അവസാനത്തെ എല്ല്, മുതുവിൽ നിന്നിട്ട് അതിൻ്റെ അവസാന ഭാഗത്തിലുള്ളതായിരിക്കുന്ന ചെറിയതായിരിക്കുന്ന ഒരു എലുമ്പാണ്. ഖബറിൻ്റെ അകത്ത് വെച്ചിട്ട് ഇത്രയും കൊല്ലം കഴിഞ്ഞെങ്കിലും അത് ഒരു സാധനം ഇത് നശിക്കലാണ്, അത് എപ്പോഴും ബാക്കിയുണ്ടാവും. മിൻഹാ യുറക്കബുൽ ഖൽഖ്. അതിൽ നിന്നിട്ടാണ് ഇവിടെ പിന്നെ രണ്ടാമത്തെ പടക്കുന്ന ഒരു അസുര് വേണം. ഇപ്പോൾ മനിയെ കൊണ്ടിട്ട് മനുഷ്യനെ പടച്ച പോലെ തന്നെ ഈ ഫനായതിൻ്റെ ശേഷം രണ്ടാമത് പടക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു അസുരാണ് ഇപ്പോൾ ഈ അജബുദ്ദനബ് എന്ന് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ കാര്യത്തിന് വിവരിച്ചപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, മാ അജബുദ്ദനബ്. അജബുദ്ദനബ് എന്ന് പറഞ്ഞാൽ എന്താണ്? മിസ്ലുൽ ഖർദല, അതൊരു കടുവൻ മണി പോലെയുള്ളതായിരിക്കുന്ന ഒരു വസ്തുവാണ്, എല്ലിൻ്റെ ഒരു കണ്ടമാണെന്ന് പറയും. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ
മനുഷ്യൻ്റെ പിന്നെ റൂഹിനിക്ക് മരണം ബാധിക്കുന്നില്ല, തടിക്കാണ് മരണം ബാധിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഈ തടീനെ എന്താക്കുന്നത്, എടുത്തിട്ട് കൊണ്ടുപോയിട്ട് അതിനെ വെക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെക്കുന്നു ഭൂമിൻ്റെ അടിയിൽ. അതേ സ്ഥാനത്ത് റൂഹിൻ്റെ വിഷയത്തിൽ നമുക്കാർക്കും ചിന്തയില്ല. ഇപ്പം നമ്മളിപ്പോൾ മരിച്ചിട്ടായിട്ട് നമുക്ക് അതിൻ്റെ വിഷയത്തിൽ എന്തായിരുന്നിട്ട് ആരും കാലത്തിനാക്കുന്നപ്പോൾ റൂഹ് അടക്ക് പോയി ആ വിഷയത്തിൽ അവർ തലച്ചൂടാക്കുന്നില്ല. ഈയനിപ്പോൾ ഇവിടെ നമുക്ക് കാര്യമാക്കണം. കാരണം ഈനെ ഒരു ഭാഗത്തിനെ ഇവിടെ വെക്കത്തില്ല, പിന്നെ അതിൻ്റെ ഏറെ വെക്കാം. ഇത് ബോഡിയാണ്, ഇത് എന്നും ഇതിക്ക് പ്രസക്തിയില്ല. പക്ഷേ ഇത് നമ്മളെപ്പോലത്തെ ഓർഡിനറി മനുഷ്യന്മാരുടെ കഥയാണ് ഈ പറയുന്നത്. അല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇസ്മത്തുള്ള അമ്പിയാക്കൾ, അതുപോലെ തന്നെ കാമിര്യങ്ങളായ ഔലിയാക്കന്മാർ, ഉഖ്റവിയായ പണ്ഡിതന്മാർ, അവരെല്ലാം അവർക്കുള്ളതായിരിക്കുന്ന ജഡങ്ങൾ അവിടെ കാണുന്ന കബറിൽ പോയിട്ട് വെച്ചെങ്കിലും അത് നശിച്ചു പോവുകയില്ല. അത് ഖിയാമത്ത് നാളത്തോളം അത് ബാക്കിയായിട്ടുണ്ടാവും. അതെല്ലാം കേട്ടാൽ അത് തീരാത്ത വിഷയമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഫനാവിനെ സ്വീകരിക്കുന്ന വസ്തുക്കളാണ് നശിക്കുന്നത്, റൂഹ് അതിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ റൂഹ് എന്ന് പറഞ്ഞാൽ അത് എല്ലാവരുടെ റൂഹും ഒരുപോലെ അല്ല. എന്നെപ്പോലത്തെ നിങ്ങളെപ്പോലത്തെ ഈ ഓർഡിനറി മനുഷ്യന്മാരുടെ റൂഹ് അത്ര വലിയ പ്രസക്തിയില്ല. കാമിര്യങ്ങളായ അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങൾ ഔലിയാക്കന്മാർ എന്ന് പറയുമ്പോൾ അവർക്കുള്ളതായിരിക്കുന്ന കൽബ് തെളിഞ്ഞിട്ട് അത് കണ്ണാടി പോലെയാണ്. കണ്ണാടി പോലെ ആയിട്ട് നോക്കുമ്പോൾ എന്താണെന്നില്ലെങ്കിൽ കണ്ണാടിൻ്റെ എതിർത്ത് ഒരു സാധനത്തിനെ കടന്നിട്ട് കാണിച്ചെങ്കിൽ ഇത് പതിയുന്നു. അതുപോലെ തന്നെ ആകാശവും ഭൂമിയും എവിടെയെല്ലാം വസ്തുക്കളെല്ലാം പഠിച്ചതുണ്ടോ അതൊക്കെയും ആ കണ്ണാടിൻ്റെ അകത്ത് അത് പതിയുന്നു. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട മഹാനായ അബൂ യസീദുൽ ബസ്താമി റളിയല്ലാഹു അൻഹു വലിയ കുതുബാണ്. ഹിജറൻ്റെ പിന്നെ 3-ാം നൂറ്റാണ്ടുകാരനാണ്. 261-ലാണ് മൂപ്പർ വഫാത്തായത്. ബഹുമാനപ്പെട്ടവർ ഒരു മുരീദ് ഓരോട് പറഞ്ഞു, തങ്ങളെ യശേഖ് നിങ്ങളെ മുഖം എനിക്ക് പന്നീൻ്റെ മുഖമായിട്ട് കാണും, പന്നീൻ്റെ മുഖം. സുബ്ഹാനല്ലാഹ്. കണ്ട തന്നെ ആ നിരക്ക്. അപ്പോൾ മൂപ്പർ പറഞ്ഞു, സദഖ്തയാ വരദി, എകടാ നീ പറഞ്ഞ നേരെ റായിത്ത ഫിയ അന്ത, നീ എന്തിലായിട്ട് നിന്നെ കണ്ട്. നഹ്നു മിർആത്തുൽ ആലം, ലോകത്തിൻ്റെ കണ്ണാടികളാണ്. അപ്പോൾ നിന്റെ അഖ്ലാസുൽ ഖനാസിർ, പന്നി സ്വഭാവങ്ങളുണ്ട്, അതുകൊണ്ടിട്ട് അതിന് വേഗത്തിൽ നീ ശുദ്ധീകരിച്ചോ എന്ന് പറഞ്ഞിട്ട് മൂപ്പർ പറഞ്ഞു. അപ്പോൾ എന്നിൽ നിന്നെ കണ്ടെന്ന് ഞാൻ കണ്ണാടിയാണ് മാത്രം, മിർആത്തുൽ ആലം, ലോകത്തിൻ്റെ കണ്ണാടി. അപ്പോൾ അതുകൊണ്ട് നിനക്ക് എന്നെ അതിൽ കണ്ടതാണ്. അതുകൊണ്ട് നിന്റെ ഇങ്ങനത്തെ മോശമുണ്ട്, എൻ്റെ മോശമായിട്ട് നിനക്ക് കണ്ട നിൻ്റെ കാഴ്ച കണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇതല്ല ഉണ്ട്, സംഗതി ഇതാണ്. അങ്ങനെ പ്രിയപ്പെട്ട സഹോദരന്മാർ, പറഞ്ഞാൽ കുറേയേറെ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട മഹാന്മാരായ അള്ളാഹിൻ്റെ ആരിഫ്യങ്ങൾ, ഔലിയാക്കന്മാർ, കാമിര്യങ്ങളായ ആൾക്കാരെല്ലാം അവർ റൂഹ് തടിക്ക് ചേർന്നതിൻ്റെ ശേഷം വലിയ വലുതായിരിക്കുന്ന അത്ഭുതമായതായിരിക്കുന്ന അവസ്ഥകൾ അവരിലുണ്ടാകും. ഞാൻ പറഞ്ഞില്ലേ, കൽബ് തെളിഞ്ഞിട്ട് കണ്ണാടി പോലാകുമ്പോൾ റൂഹ് അതിനേക്കാൾ അപ്പുറത്ത് അതിൻ്റെ തെളിച്ചലേക്ക് വരുന്നുണ്ട്. ആ റൂഹ് തടിയിലുള്ളത് പോലെ തന്നെ വേറെ സ്ഥലത്തേക്ക് സഞ്ചരിക്കാനും സാധ്യതയുണ്ട്. തടിയിലുള്ള പോലെ തന്നെ തടിയും ഒരു റൂഹ്. ആ ഒരു റൂഹ് പല രൂപത്തിലായിട്ട് കോലപ്പെടാൻ അവർക്ക് സാധിക്കും. അത് ഞാൻ ഉണ്ടാക്കി പറയുന്ന വിഷയമല്ല. മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്, കിതാബുൽ മുൻജരി ഫീ തത്വീറിൽ വലിയ, അതായത് ഔലിയാക്കന്മാർ പല കോലത്തിലാവുന്ന വിഷയത്തിൻ്റെ അകത്തുള്ളതായിരിക്കുന്ന ഒരു കിതാബ് മൂപ്പർ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അനവധി ഇമാമികളും എഴുതിയിട്ട് അവരുടെ കിതാബിലൊക്കെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തടിയിലുണ്ടാകുന്ന സമയത്ത് തന്നെ വേറെ സ്ഥലത്തേക്ക് ആ റൂഹുകൾക്ക് പോകാനുള്ളതായിരിക്കുന്ന ആ ചാൻസ് ഉണ്ട്. ഒരു റൂഹ് തന്നെ പല രൂപത്തിലായിട്ട് കോലപ്പെട്ട് കാണാൻ സാധ്യത. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിൻ്റെ രാത്രിയുടെ അകത്ത് 1,24,000 അംബിയാ മുർസലികളെ കണ്ടു. അവിടെ 1,24,000 അംബിയാ മുർസലികൾ ബൈത്തുൽ മുഖദ്ദസിൻ്റെ പള്ളിയിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമത്തായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട കരീമുല്ലാഹി മൂസ നബി അലൈഹി ഇസ്ലാം ഉണ്ടായിരുന്നു. നേരത്തെ ബൈത്തുൽ മുഖദ്ദസിൽ എത്തുന്നതിന് മുന്നേ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിൽ നിസ്കരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. റായിത്ത് മൂസ ഖായിമൻ യുസല്ലി, മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അവിടെ ഖബറിൽ നിസ്കരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അമ്പിയാക്കന്മാരുടെ ജഡങ്ങൾ അത് ഒരിക്കലും ഈ മണ്ണ് അതിനെ സ്വീകരിക്കുകയില്ല.
അതിക്ക് ദഹിപ്പിക്കാനുള്ളതായിരിക്കുന്ന കഴിവില്ല. അതുകൊണ്ടിട്ടാണ് പറഞ്ഞത് തീർച്ചയായിട്ടും അമ്പിയാക്കന്മാരുടെ ജഡങ്ങളെ, തടികളെ പിന്നെ ഭൂമിൻ്റെ മേൽ അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട്. ഒരു നിരക്കും അവർക്ക് പിന്നെ നശിപ്പിക്കാൻ സാധ്യത. ബഹുമാനപ്പെട്ട നബിയുല്ലാഹി യൂനുസ് നബി അലൈഹി സ്വലാമിനെ മീന് പിടിച്ചിട്ട് മെതിങ്ങിയ കഥയുണ്ടല്ലോ, ഖുർആനിലുള്ള പറഞ്ഞിട്ടുണ്ട്. സന്നൂന് എന്ന് പറയും. നൂനിവിടെ ആൾ നൂനെന്ന് പറഞ്ഞെങ്കിൽ അറബിയിൽ മീൻ നടത്തും. മീന് പിടിച്ച് മെതിങ്ങിയ ആൾ. അപ്പോൾ മൂപ്പര് അവരെ സംബന്ധിച്ച് പടച്ചോൻ എന്ത് പറഞ്ഞു? ലൗലാകാന മിനൽ മുസബ്ബിഹീന ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസൂൻ. ബഹുമാനപ്പെട്ട നൂഹിനെ പിന്നെ യൂനുസ് നബി അലൈഹി സ്വലാം ആ തസ്ബീഹ് ചൊല്ലുന്ന കൂട്ടത്തിൽ പെട്ടിട്ടില്ലെങ്കിൽ, തസ്ബീഹ് ചൊല്ലുന്നതായിരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പെട്ടിട്ടില്ലെങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസൂൻ. മീനിക്ക് അതിന് ജീർണാക്കേണ്ട ശക്തി മീനിക്കില്ല. മീനിൻ്റെ പള്ളയിൽ അത് നിക്കട്ടിയായിരുന്നു. തസ്ബീഹ് ചൊല്ലിയതുകൊണ്ട് അതിനെ എന്താക്കി മീനെടുത്തിട്ട് പുറത്തേക്ക് തുപ്പിയ അങ്ങനെ കറക്ക് വേണം. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ബാക്കി ഉണ്ടാട്ടെ. അപ്പോൾ അവർക്ക് കൂടെ ഒരു ശക്തി, അതിനെ അവരെ തടീനെ നശിപ്പിക്കുന്ന ഒരു ശക്തി കൂടെ ഇല്ല. ബഹുമാനപ്പെട്ട അമ്പിയാക്കന്മാരുടെ കഥ അങ്ങനെയെങ്കിൽ കാമിരീയങ്ങളായ ഔലിയാക്കന്മാരുടെ കഥ അതുപോലെ തന്നെയാണ്. അവർക്കും അങ്ങനെ ഒരു റൂഹ് ഒരു സ്ഥലത്ത് അവർ ഒരു തടിയുണ്ടെങ്കിൽ പല സ്ഥലത്തും അവർക്ക് പോകാൻ കഴിയും. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞു നിർത്തട്ടെ. ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ഗൗസുൽ മസ്ജിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ റമദാൻ മാസത്തിൻ്റെ അകത്ത് ഒരാൾ വന്നിട്ട് നോമ്പ് ഉറക്കാൻ വിളിച്ചു പറഞ്ഞു. ദഅവത്ത് ചെയ്തെങ്കിൽ അത് പിന്നെ സ്വീകരിക്കല്ലേ, ദുരന്തം ഇല്ലെങ്കിൽ സ്വീകരിക്കണം നല്ല കൽപ്പന. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആർക്കും അറിയാലോ ഇയാൾ പിന്നെ അങ്ങനെ പോകുന്ന ആളുമല്ല. ഗൗസുൽ അവിടെ വിളിച്ചിട്ട് കൊണ്ടുപോകാരുമില്ല. ഗൗസുൽ അവിടെ ബഗ്ദാദിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഒരു 25 കൊല്ലം ചുറ്റി നടന്നിട്ടുണ്ട്. വലിയതായിരിക്കുന്ന വിശാലമായ വിഷയമാണ്. 25 ആണ്ടോളം ചുറ്റി നടന്നവർ. അത് ചുറ്റി നടന്നതിന് മജ്ദൂബികളായ ഒരവസ്ഥ ബഹുമാനപ്പെട്ടതായിരിക്കുന്ന പിന്നെ ഹമ്മാദുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ പ്രധാനപ്പെട്ട ശൈഖാണ്. അവരുടെ ഉസ്താദ് ഹമ്മാദ് എന്നവർ, ഹമ്മാദുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പിന്നെ പ്രധാനപ്പെട്ട ഒരു ഉസ്താദാണ്. മൂപ്പരാണെങ്കിലോ പിന്നെ ഉമ്മിയാണ്. ഉമ്മി എന്ന് പറഞ്ഞെങ്കിൽ എഴുതാനും വായിക്കാൻ അറിയാത്ത ആളാണ്. ഒരാൾക്ക് അള്ളാഹു വിലായത്ത് കൊടുക്കുന്നെങ്കിൽ ഒന്നും അറിയാത്ത ജാഹിലിനെ അള്ളാഹു വലിയാക്കല. പിന്നെയോ അങ്ങനെ ഒരാളെ വലിയായിട്ടുള്ള തിരഞ്ഞെടുക്കുന്നെങ്കിൽ ശരീഅത്തിൻ്റെ ഇൽമും ഹഖീഖത്തിൻ്റെ ഇൽമെല്ലാം അവൻ്റെ കൽബിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നല്ല പാകപ്പെടുത്തിയതിൻ്റെ ശേഷമാണ് അയാൾ വലിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തേക്കിറക്കുക. അങ്ങനെയുള്ളതായിരിക്കുന്ന ലദുന്യായ ഇൽമു കിട്ടിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഹമ്മാദ് ഇബ്നു മുസ്ലിം അബ്ബാസ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ പിന്നെ ബഹുമാനപ്പെട്ട ഗൗസുൽ ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ് തങ്ങളുടെ അതിൽ നോമ്പിന് ക്ഷണിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് ഒരു വട്ടം ബഹുമാനപ്പെട്ട ഗൗസുൽ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് ഈ ബിൻ ഹമ്മാദ് അബ്ബാസ് റളിയല്ലാഹു അൻഹു കാണാൻ വേണ്ടിയിട്ട് പോയി. ശൈഖല്ലേ കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഒരു നോട്ടം ഉസ്താദ് നോക്കിയാൽ ഗൗസുൽ അപ്പം തന്നെ ഒരു ജദ്ബിൻ്റെ ഹാല്, പരിസരബോധം ഇല്ലാത്ത ഒരവസ്ഥ ഗൗസുൽ അതിനുണ്ടായി. അപ്പോൾ അവിടുന്ന് ഇറങ്ങിപ്പോയ ആൾ 10-25 കൊല്ലം ചുറ്റേണ്ടി വന്നു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഉണ്ടാകുന്ന ഓരോരു കാര്യമാണ്. ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലി നീ എൻ്റെ ആമാനില്ലാതെന്നവർ എന്ന് പറഞ്ഞല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇതിന് അനുവാദം മുഖേന അല്ലാണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ പ്രവർത്തിക്കുകയില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കൽബിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നവർ കസ്ബുകൊണ്ട് മുഖാസബത്ത് കൊണ്ട് അവർക്കെല്ലാം അതെല്ലാം അറിയാൻ സാധിക്കും. ബഹുമാനപ്പെട്ട സഹോദരന്മാർ, അങ്ങനെ ഗൗസുൽ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് ആ പോക്കിൽ ആ 25 കൊല്ലം ചുറ്റിയതിൽ പല രാജ്യങ്ങൾക്കും ചുറ്റിയിട്ടുണ്ട്. അത് വലിയ വലുതായിരിക്കുന്ന ഔലിയാക്കന്മാരെ സിയാറത്തുമായി ഹയാത്തുള്ളവരെയും വഫാത്തായവരെ സിയാറത്താക്കലും പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കലും എല്ലാം ഈ 25 കൊല്ലത്തിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അവർ ഗൗസുൽ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളെ പിന്നെ ഈ ഹമ്മാദ് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കിയപ്പോൾ ആ നിലക്കാണത് മൂപ്പര് ചുറ്റിയത്.
അല്ലാണ്ട് ശ്രദ്ധയില്ലാണ്ട് ഇങ്ങനെ ചുറ്റിച്ച് നാട് നോക്കാൻ വേണ്ടി നാട് കാണാൻ വേണ്ടി ചുറ്റിയതല്ല. ഇരിയെന്നോരെ ഗൽ കേട്ടാരായിരുന്നവർ ഇനിമതി ചുറ്റിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല 25 ചുറ്റിയില്ലേ. പിന്നെ ഇരുന്നിട്ട് തരീക്കത്ത് കൊടുക്കും, മുരീദന്മാരെ തർബിയത്താക്കിയെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് പോയി ഇരുന്നു. അവിടെ പിന്നെ അടിച്ചിട്ടില്ല. പിന്നെ ഇരുന്നിട്ട് പിന്നെ 40 കൊല്ലത്തിലേറെ കൊല്ലം മുരീദന്മാരെ തർബിയത്ത് ചെയ്യുന്ന വയലും ഉപദേശവും ദർസ് നടത്തലും എല്ലാമായി. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട നോമ്പറക്കം ഒരാൾ വിളിച്ചു. അതേപോലെ തന്നെ പിന്നെ ഒരാൾ വന്നിട്ട് വിളിച്ചു. അയാൾക്ക് ഉത്തരം ചെയ്ത് വരാമെന്ന് പറഞ്ഞു. നേരത്തെ ഒരാൾ ഒത്തിരി ഒരാൾ പിന്നെ അങ്ങനെ വന്നിട്ട് 40ഓളം ആൾക്കാർ നോമ്പറക്കം വിളിച്ചു. ഒരാൾ വിളിച്ചത് പിന്നെ ഒരാൾക്കൊന്നും അറിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഓസലാന്ന് റളിയല്ലാഹു അൻഹു എല്ലാവരുടെ വീട്ടിലേക്കും ഈ വിളിച്ചവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, നോമ്പ് തുറന്നിട്ടുണ്ട്. അതേ സ്ഥാനത്ത് തൻ്റെ പിന്നെ റൂമിൽ തൻ്റെ ഇബാദത്ത് മുറിയിൽ അവിടെയും ഒരു ഖാദിം കൊടുത്തിട്ട് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അവിടെ നോമ്പ് പറഞ്ഞു. അപ്പോൾ നാട്ടിലെല്ലാം വിഷയമായി. എന്ത് എൻ്റെ പേർക്ക് ഓസലാദമിനുണ്ടായി പേർക്ക് നോമ്പറക്കാൻ. പിന്നെ ഒരാൾ പറഞ്ഞു എൻ്റെ പേർക്ക് വന്നിട്ടുണ്ടായി. പിന്നെ ഒരാൾ പറഞ്ഞു 40 ആൾ പറഞ്ഞു. അവർക്ക് വലിയ സന്തോഷം. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഈ ഖാദിം പറയുന്നത് ഹൗസുലാദമിൻ്റെ അള്ളാഹിനെ തന്നെയാണ് സത്യം, നമ്മളെ ശേഖ് റൂമിൽ നിന്നിട്ട് പുറത്തു പോയിട്ടില്ല. പിന്നെ അങ്ങനെ നിങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഇതാണ് കാമിര്യങ്ങളായ ആരിഫ്യങ്ങളായ ഔലിയാക്കന്മാർ. അവർ തടിയിൽ റൂഹുണ്ടാക്കുമ്പോൾ അവരുടെ റൂഹ് തന്നെ അവരെ കോലത്തിലായിട്ട് അവർക്ക് കോലം പറയാൻ കഴിയും. അതുകൊണ്ടാണ് ബൈത്തുൽ മുഖദ്ദസിൽ 1,24,000 അംബിയാ മുർസലുകൾ അവിടെ ഒരുമിച്ച് കൂടിയത്. അവർക്കുള്ള അർവാഹകൾ അവരുടെ ജസദിൻ്റെ രൂപത്തിലായിട്ട് വന്നത്. അതല്ലാണ്ട് കബറിലുള്ള ആൾ അവരടിച്ചിട്ട് കബറിൻ്റെ ജട പോയിട്ട് ഇങ്ങനെ പോയി എന്നല്ല അർത്ഥമല്ല. അതാണ് ഇമാമികളൊക്കെ എനിക്ക് വ്യാഖ്യാനിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ഔസലാദ് മുഖദ്ദസല്ലാഹു സിറഹുൽ പോലെയുള്ള ധാരാളം മഹാന്മാരുണ്ട്. ഇതിനേറെ പറയുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ സയ്യിദി അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു വലിയ കുത്തുബാണല്ലോ. അത്ര ഖുതുബുൽ അഖ്താബാണ് ഓർമ്മ. ഔസലാദും ഖുതുബുൽ അഖ്താബാണ് ഒരേ കാരക്കാരനാണ്. ഓരുടെ ഏരിയ വേറെ ഏരിയയാണ്. ഔസലാദിൻ്റെ ഏരിയ ബഗ്ദാദ്. പിന്നെ ഓരത് റിഫായി ഷെയ്ഖിൻ്റെ ഉമ്മു അബീദ എന്ന് പറയുന്ന രാജ്യം. ബഗ്ദാദിന് ഏകദേശം സിയാറത്തിന് പോയാറുള്ള പലരും ഉണ്ടാവും. അപ്പോൾ ഒരു 300 ചില്ലാന കിലോമീറ്റർ ഉണ്ട് ഈ മെഹ്ദി ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ മക്കാമിൽ നിന്നിട്ട് റിഫായി ഷെയ്ഖിൻ്റെ മക്കാമിലോട്ട്. അത്ര ദൂരമാണ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സംസാരം അവസാനിക്കാൻ പോവാണ്. എല്ലാ സമയവും ബഹുമാനപ്പെട്ട PSC ഉസ്താദിന് വിട്ടുകൊടുക്കുന്ന 30 നല്ല പാങ്ങല പറയട്ടെ. പിന്നെ എന്തറിയോ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ സയ്യിദ് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ഹിജ്റൻ്റെ 555 മദീന സിയാറത്ത് പോയി ഹജ്ജ് കഴിഞ്ഞിട്ട്. ഇതിലാരെല്ലാം ഉണ്ട്? ഗൗസുൽ ആദം ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഉണ്ട്, മൊയ്ദി ശൈഖുണ്ട്, പിന്നെ